ഹരേ രാമ ഹരേ ഹരേ രാമ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ മാതാജി കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഇസ്കോൺ മാംഗ്ലൂരുവിന്റെ മാതാജി ഹരേ പ്രണാമം. കൃഷ്ണ ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം, എല്ലാവർക്കും പ്രണാമം. ഇന്ന് ഏറ്റവും നല്ല ധന്യമായിട്ടുള്ള ഭക്തിയോഗം എന്നുള്ള ആ അധ്യായമാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ 3 വിഭാഗമാക്കിയിട്ട് 18 അധ്യായങ്ങളെ തിരിച്ചു. അതിലെ ഭക്തിയോഗം എന്നുള്ള വിഭാഗത്തിന്റെ ഒടുവിലത്തെ അധ്യായമാണ് ഇന്ന് നമ്മൾ കാണുന്നത്. അപ്പൊ ഭക്തിയില് എങ്ങനെ നമ്മൾക്ക് പുരോഗമിക്കാം, ഒരു പ്രിയ ഭക്തൻ, ഭഗവാന്റെ ഒരു പ്രിയ ഭക്തനാവാൻ അല്ലെങ്കിൽ ഒരു ഭക്തയാവാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം, അതൊക്കെയും ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നുണ്ട്. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ കണ്ടു, പ്രകൃതിയിലെ എന്തും നമുക്ക് ഭഗവത് ആരാധനയ്ക്ക് ഉപയോഗിക്കാം. ഈശ്വര ആരാധനയോടെ നമ്മളുടെ ഒരു ദിവസം ആരംഭിക്കാം. തുടർന്ന് ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ ഭഗവാനായിക്കൊണ്ട് എല്ലാം ഈശ്വരനിൽ അർപ്പിച്ചു ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഭക്തിയിൽ പുരോഗമിക്കാം. മനസ്സ് ചഞ്ചലമാവുമ്പോൾ നിരന്തര അഭ്യാസം ചെയ്യിക്കണം. അത് നാമജപത്തിലൂടെ നമുക്കത് സാധിച്ചെടുക്കാൻ പറ്റും. അപ്പോ ഇന്നലെ ഭഗവാൻ വിശ്വരൂപം കാണിച്ചു അല്ലേ. താൽക്കാലികമായിട്ടുള്ളതാണ് വിശ്വരൂപം, എന്നാലും അത് വിസ്മയകരമായതായിരുന്നു. പിന്നീട് ഭീതിപ്പെടുത്തുന്ന തരത്തിലായി അല്ലെ. എല്ലാ സേനാനികളും എല്ലാ രാജാക്കന്മാരും വായ്ക്കുള്ളിലേക്ക് കടന്നുപോയി. അങ്ങനെ കാലസ്വരൂപമായിട്ട് ഭഗവാൻ അങ്ങനെ പിന്നീട് ചതുർഭുജനായി, പിന്നെ സാധാരണ ദ്വിഭുജ രൂപത്തിലേക്ക് ഭഗവാൻ വന്നു. ഇന്ന് നമ്മൾ ഭക്തിയോഗം നോക്കാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഒന്നാമത്തെ ശ്ലോകം. അർജുന ഉവാച ഏവം സതതയുക്തായേ ഭക്താ ത്വാം പരിഭാസതേ യേ ചാപ്യക്ഷരമവ്യക്തം തേഷാം കേ യോഗവിത്തമാ. അർജുനൻ ചോദിച്ചു, എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തിൽ തന്നെ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവർ? അപ്പൊ അർജുനന് ഇടയ്ക്കിടയ്ക്ക് സംശയം വരും അല്ലെ. സംശയം ചോദിക്കുന്നത് ഭഗവാനും ഇഷ്ടാ അല്ലെ. നല്ലൊരു ശിഷ്യൻ ഇടയ്ക്കിടയ്ക്ക് സംശയങ്ങൾ ചോദിക്കും. ഇപ്പൊ ചോദിക്കുകയാണ് അർജുനൻ, ഈ എല്ലാ സമയവും സദാസമയവും അങ്ങയുടെ ഭക്തി സേവനത്തിൽ തന്നെ ഉചിതമായ രീതിയിൽ ഏർപ്പെട്ടു പോരുന്നവരാണോ അതോ ഈ അവ്യക്ത ബ്രഹ്മത്തെ, അതായത് ബ്രഹ്മജ്യോതിയെ, നമ്മൾ 3 സാക്ഷാത്കാരങ്ങൾ മുമ്പ് കണ്ടു. ഏതൊക്കെയാണ്? ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ എന്ന്. അപ്പൊ നമ്മളൊക്കെ വ്യക്തിഗത രൂപത്തില് ഭഗവാനെ ആ ശ്യാമസുന്ദര രൂപത്തിൽ കണ്ടിട്ട് ആരാധന ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഭക്തരാ. അപ്പൊ അങ്ങനെയുള്ളവരാണോ പരിപൂർണതയുള്ളവര്, അതോ അവ്യക്ത ബ്രഹ്മത്തെ, ഭഗവാന് രൂപമില്ല, വെറുമൊരു എന്താ പറയാ, ജ്യോതിസ്, പ്രകാശമാണ് എന്ന് കരുതിയിട്ട് അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരാണോ? ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവര്? ഇതാണ് അർജുനന്റെ സംശയം. ഭഗവാനെ വ്യക്തി രൂപത്തിൽ ആരാധിക്കുന്നത് തന്നെയാണ് ഭക്തർക്കൊക്കെ യോജിക്കുന്ന കാര്യം. അത് ഭഗവാൻ അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. 2ാമത്തെ ശ്ലോകം.
ശ്രീഭഗവാനുവാച മയ്യാവേശ്യ മനോ യേ മാം നിത്യയുക്ത ഉപാസതേ ശ്രദ്ധയാ പരയോപേതാസ്തേ തമേ യുക്തതമോ മത. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, എന്റെ വ്യക്തി രൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. അപ്പൊ എന്താ ഭഗവാൻ പറയണത്? ഭഗവാന്റെ വ്യക്തി രൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും ഭഗവാനെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവര്. അതല്ലാതെ അവ്യക്ത ബ്രഹ്മത്തെ ആരാധിക്കുന്നവരല്ല പരിപൂർണതയുള്ളവര്. അപ്പൊ ഭഗവാനെ ഒരു വ്യക്തിയായി കണ്ടിട്ട് ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും ഭഗവാനിൽ മുഴുകിയിരിക്കുക, ഭഗവാനിൽ മനസ്സൂന്ന, അങ്ങനെ എല്ലാ പ്രവൃത്തികളും ചെയ്തു വരുന്നവരാണ് ഭക്തിയുത സേവന നിരതരായവര് എന്ന് പറയാം. അവര് തന്നെയാണ് പരിപൂർണതയുള്ളവര് എന്ന് ഭഗവാൻ പറയാണ്. അപ്പോ പരിപൂർണതയുള്ളത് വ്യക്തി രൂപത്തിൽ ആരാധിക്കുമ്പോഴാണ്. കാരണം എന്താ? അവ്യക്ത രൂപത്തിൽ ഉള്ള ആരാധന നമുക്ക് പൂജിക്കാനോ പൂക്കൾ അർപ്പിക്കാനോ അലങ്കരിക്കാനോ നൈവേദ്യം സമർപ്പിക്കാനോ ഒന്നും സാധിക്കില്ല, അല്ലെ? അപ്പൊ ഒരു കൃഷ്ണഭക്തനെ സംബന്ധിച്ച് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാ അല്ലെ കൂടുതൽ ആസ്വാദനം ഉണ്ടാവണത്. അപ്പൊ എല്ലാ പ്രവർത്തനങ്ങളും കൃഷ്ണന് വേണ്ടി ആത്മീയമായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കണമെങ്കിൽ നമ്മൾ വ്യക്തി രൂപത്തിലുള്ള ആരാധന തന്നെയാണ് ചെയ്യേണ്ടത്. 3, 4 ഏതക്ഷരമനിർദ്ദേശ്യം അവ്യക്തം പര്യുപാസതേ സർവത്ര ഗമചിന്യം ച കൂടസ്ഥമജലം ധ്രുവം സന്നിയമേന്ദ്രിയഗ്രാമം സർവത്ര സമബുദ്ധയ തേ പ്രാപ്നുവന്തി മാമേവ സർവഭൂതഹിതേ രതാ. എന്നാൽ ഇന്ദ്രിയങ്ങളെ എല്ലാം നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടെ, കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ ഇവിടെ. എല്ലാവരിലും സമഭാവനയോടെ സർവജീവികളുടെയും നന്മയിൽ തൽപരരായി ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവവ്യാപ്തവും അചിന്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതുമായതിനെ ആ നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തി ശൂന്യ സങ്കല്പത്തെ പൂർണ്ണമായി ഉപാസിക്കുന്നവരും ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കുന്നു. അപ്പൊ ആ വ്യക്തി ശൂന്യ ബ്രഹ്മത്തെ പ്രാപിക്കുന്നവര് യോഗികള്, ജ്ഞാനികളാണ്. നമ്മളെ പോലുള്ള സാധാരണക്കാരല്ല. അവര് എന്താണ്? ഇന്ദ്രിയ നിയന്ത്രണം അവർക്ക് ഓൾറെഡി സാധിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. അവര് പിന്നെ എല്ലാ ജീവികളോടും അവര് സമഭാവനയോടെയാണ് പെരുമാറുക. അപ്പൊ ഈ അവ്യക്ത ബ്രഹ്മം എന്ന് പറഞ്ഞാല് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ല. കാണാനോ കേൾക്കാനോ അല്ലെ തൊട്ടു നോക്കാനോ ഒന്നും പറ്റില്ല. അത് അവ്യക്താണ്, സർവവ്യാപ്തമാണ്, എല്ലാടെയും നിറഞ്ഞിരിക്കുന്നത് തന്നെയാ ബ്രഹ്മം. അചിന്യമാണ്. എങ്ങനെയായിരിക്കും രൂപം? ചിന്തിക്കാൻ സാധിക്കില്ല. സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതുമായതിനെ ആ നിരപേക്ഷ തത്വത്തിന്റെ, അതായത് ആ പരമസത്യത്തിന്റെ വ്യക്തി ശൂന്യ സങ്കല്പത്തെ പൂർണ്ണമായി ഉപാസിക്കുന്നവരും ഒടുവിൽ എവിടെ എത്തും? ഒടുവിൽ ഭഗവാനിൽ തന്നെ എത്തുന്നു എന്നെ തന്നെ പ്രാപിക്കുന്നു എന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ രണ്ടു കൂട്ടരും എത്തണ സ്ഥലം ഒന്ന് തന്നെയാ, ഭഗവാനിലേക്ക് എത്തും. പക്ഷെ നമ്മളിപ്പോ ശരീരികള്, നമുക്ക് ശരീരബോധത്തിലാ ഇപ്പോഴും നമ്മൾ ഇരിക്കണേ. എന്നാ യോഗികള് ജ്ഞാനികളൊക്കെ ശരീരബോധമൊക്കെ മാറ്റിയവരാ. അവർക്ക് ആത്മബോധം മാത്രമേ ഉള്ളൂ. അവര് ആത്മാരാമന്മാരാ, നമ്മൾ ഇന്ദ്രിയാരാമന്മാരാ. അപ്പോ അവർക്ക് എന്ന് പറഞ്ഞാ അവർക്ക് സാധിക്കും ഈ മാർഗം. നമ്മളെ പോലുള്ളവർക്ക് വ്യക്തി രൂപത്തിലുള്ള ആരാധന നടത്തുന്നത് തന്നെയാണ് പരിപൂർണതയ്ക്ക് ഏറ്റവും സഹായിക്കുക. അപ്പൊ അതാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞത്. ജ്ഞാനികൾക്കും യോഗികൾക്കും ഒക്കെ ഈ അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിച്ച് പരിപൂർണതയിലെത്താം. എന്തായാലും അവരും എത്തുന്നത് ഭഗവാനിലേക്ക് തന്നെയാണ്. ഒരു ജ്ഞാനി അനേകം ജന്മങ്ങൾക്ക് ശേഷമാണ് സർവവും വാസുദേവനാണെന്ന് അറിഞ്ഞിട്ട് ഭഗവാനെ ആശ്രയിക്കുന്നത് എന്ന് ഭഗവാൻ പറയാണ്. എണ്ണമറ്റ ജന്മങ്ങൾക്ക് ശേഷം ജ്ഞാനം പൂർണ്ണമാവുമ്പോഴാണ് ഒരാള് ഭഗവാൻ കൃഷ്ണന് സ്വയം സമർപ്പിക്കപ്പെടുന്നത്. അപ്പൊ ജീവാത്മാവില് പരമാത്മാവിനെ ദർശിക്കുന്നതിന് എന്തൊക്കെ വേണം? ആസ്വാദനം, പ്രവർത്തനം, ദർശനം തുടങ്ങി ഇന്ദ്രിയ പ്രവർത്തനങ്ങള് അതിൽ നിന്നൊക്കെ വിരമിച്ചവരാ ഈ ജ്ഞാനികള്. അപ്പൊ പരമാത്മാവിന്റെ സാന്നിധ്യം എല്ലായിടെയും അവര് കാണുക, ഒരു സ്ഥലത്തല്ല. ഇപ്പൊ നമ്മളുടെ പോലെ ക്ഷേത്രത്തില് അല്ലെങ്കിൽ അർച്ചാ വിഗ്രഹത്തില് അങ്ങനെയല്ല. ജ്ഞാനികളെ എല്ലായിടവും ഭഗവാനെ ദർശിക്കുകയാണ് ചെയ്യണത്.
അങ്ങനെ വന്നു അങ്ങനെയുള്ള ഭാവന കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു മത്സരവും ഇല്ല. എല്ലാറ്റിലും പിന്നെ ആത്മാവിനെ ദർശിക്കാൻ പറ്റും. അതൊക്കെ കുറച്ച് ഉയർന്ന ലെവലാണ്. 5-ാമത്തെ ശ്ലോകം. ക്ലേശോധികതരസ്തേഷാം അവ്യക്താസക്തചേതസാം അവ്യക്താ ഹി ഗതിർദുഃഖം ദേഹവദ്ഭിരവാപ്യതേ. പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ ആസക്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. ശരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. അപ്പൊ അവ്യക്ത രൂപത്തില് അങ്ങനെ ആരാധന ചെയ്യാന്ന് പറഞ്ഞ അങ്ങനെയുള്ള ആളുകൾക്ക് പുരോഗമനം കിട്ടാൻ കുറച്ച് പ്രയാസമുണ്ട്. ടഫ് വേ ആണ്, പ്രയാസമേറിയ മാർഗമാണത്. അപ്പൊ നമ്മളെ പോലെയുള്ള ശരീരികള് ഈ വഴിക്കുള്ള മുന്നേറ്റം അവരെ സംബന്ധിച്ച് വളരെ ദുഷ്കരമാണ് എന്ന് ഭഗവാൻ തന്നെ പറഞ്ഞു തരികയാണ്. അപ്പൊ ഭഗവാന്റെ അവ്യക്തവും അചിന്ത്യവും അവ്യക്തിഗതവുമായിട്ടുള്ള ഭാവത്തിനെ ലക്ഷ്യമാക്കി മുന്നേറുന്നവരെ ജ്ഞാനികള് എന്നാ പറയാ, ജ്ഞാനയോഗികൾ എന്ന് പറയാം. തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്ന നമ്മളെ പോലെയുള്ളവരെ ഭക്തിയോഗികള് എന്ന് വേണമെങ്കിൽ പറയാം. രണ്ടിന്റെയും ആത്യന്തിക ലക്ഷ്യം ഒന്നാണ്. ജ്ഞാനയോഗത്തിന്റെ വഴി കുറച്ച് പ്രയാസമേറിയതാണ്. ശരീരധാരിയുള്ള ജീവാത്മാവിന് ഭഗവത് സേവനം വഴിയാണ് നിഷ്പ്രയാസം ലക്ഷ്യം നേടാൻ സാധിക്കുന്നത്. അർച്ചാവിഗ്രഹങ്ങള് അത് പരമപുരുഷന്റെ അവതാരം തന്നെയാണ് എന്ന് ഭഗവാൻ പറയാണ്. തെരുവിൽ പലയിടത്തും തപാൽ പെട്ടികൾ കാണാം. ഇവയിൽ നമ്മൾ കൊണ്ടുപോയിടുന്ന കത്തുകൾ സ്വാഭാവികമായി നിഷ്പ്രയാസം ഉദ്ദിഷ്ട സ്ഥാനങ്ങളിൽ എത്തുന്നു. എന്നാൽ തപാൽ പെട്ടികൾ എന്ന് ആധികാരികമായി പ്രഖ്യാപിക്കാത്ത ഏതെങ്കിലും പഴയ പെട്ടികളിലൂടെ ഈ പ്രക്രിയ നടത്താനാവില്ല. ക്ഷേത്രം, അതുപോലെ അർച്ചാ വിഗ്രഹം അല്ലെ, ഭഗവാൻ ഒരു വിഗ്രഹം നമ്മൾ സങ്കല്പിച്ച് അതിലൂടെയാണ് നമ്മൾ എല്ലാം ഭഗവാന് സമർപ്പിക്കുന്നത്. ഭഗവാൻ തദനുസൃതമായിട്ടുള്ള അനുഗ്രഹങ്ങൾ ചൊരിയുന്നതും ആ അർച്ചാ വിഗ്രഹത്തിലൂടെ തന്നെയാണ്. അപ്പൊ അതൊരു ആധികാരികമായിട്ടുള്ള ഒരു ഭഗവാന്റെ ഒരു അവതാരം തന്നെയായിട്ടാണ് ഭക്തര് കരുതുന്നത്. ഒരു ഉദാഹരണമായിട്ട് പ്രഭുപാദ് പറയണത്, ഇപ്പൊ നമ്മുടെ പോസ്റ്റ് ബോക്സില് നമ്മൾ ശരിയായ അഡ്രസ്സ് എഴുതിയിട്ട് ലെറ്റർ ഇട്ടാല് എത്തേണ്ട സ്ഥലത്ത് ശരിയായിട്ട് എത്തും. എന്നാ ഏതെങ്കിലും ഒരു ആധികാരികത ഇല്ലാത്ത പെട്ടിയിലിട്ടാൽ അത് നടക്കില്ല അല്ലെ. അതുപോലെ ഈ അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുണ്ട്. അതിനെ അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നു. ഇപ്പൊ ഭഗവാന്റെ ആ വിഗ്രഹം ഉണ്ടാക്കി വെറും ചിലപ്പോ കല്ലിലാവും, ചിലപ്പോ മണ്ണില്, ചിലപ്പോ എന്താ പറയാ മരത്തില്, അങ്ങനെ പലതിലും ഉണ്ടാവും. പക്ഷെ അതിന് പ്രാണപ്രതിഷ്ഠ നൽകിയിട്ട് അല്ലെ, അങ്ങനെ ചൈതന്യവത്താക്കി പ്രതിഷ്ഠിച്ചു കഴിഞ്ഞാല് അത് ഭഗവാൻ തന്നെയാണ്. പിന്നെ അത് നമ്മള് അവിടെ അതിലൂടെയാണ് നമ്മൾ യഥാർത്ഥ ഭഗവാനെ നമ്മൾ സങ്കല്പിച്ചു കാണുന്നത് അവിടെ അല്ലെ. അപ്പോള് ഭഗവാനും അതുപോലെ തന്നെ നമുക്ക് തിരിച്ചും അനുഗ്രഹം ചൊരിയാണ് ചെയ്യണത്. ഇപ്പൊ അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള വിഗ്രഹ രൂപമാണ് അർച്ചാ വിഗ്രഹം. ഈ അർച്ചാ വിഗ്രഹം പരമപുരുഷന്റെ അവതാരമാണ്. 6-7 ശ്ലോകങ്ങള്. യേതു സർവാണി കർമാണി മയി സന്യസ്യ മത്പര അനന്യേനൈവ യോഗേന മാം ധ്യായന്ത ഉപാസതേ തേഷാമഹം സമുദ്ധർത്താ മൃത്യു സംസാര സാഗരാത് ഭവാമി ന ചിരാത് പാർത്ഥ മയ്യാവേശിത ചേതസാം. ഹേ പാർത്ഥ, എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളെയും എനിക്കായി അർപ്പിച്ച് എന്നിൽ മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ വേഗത്തിൽ ജനന മരണങ്ങളുടെ ഈ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. ഈ ഭവസാഗരം അല്ലെങ്കിൽ സംസാര സാഗരം എന്നൊക്കെയാ പറയാ അല്ലെ. ഈ ഭൗതികതയിൽ നമ്മൾ ഇങ്ങനെ ജനിക്കാം മരിക്കാം, അങ്ങനെ ഈ സാഗരത്തിൽ കിടന്നുഴലുകയാണ്. ഇവിടെ ഒരു പിക്ചർ കാണിച്ചത് നോക്കൂ. ഇത് നമ്മളാ ഈ സാഗരത്തില്, ഭവസാഗരം അല്ലെങ്കിൽ സംസാര സാഗരത്തില് എന്താ പറയാ, രക്ഷ കിട്ടാതെ ഇങ്ങനെ കിടന്ന് മുങ്ങി താഴാൻ പോവാ നമ്മള്. അപ്പോള് ഭഗവാനെ എന്ത് ചെയ്യണം? എല്ലായ്പ്പോഴും ഭഗവാനെ ധ്യാനിച്ച് സർവകർമ്മങ്ങളും ഭഗവാനായി അർപ്പിച്ച് ഭഗവാനിൽ മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഭഗവാൻ വേഗത്തില് ജനന മരണങ്ങളുടെ ഈ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. അപ്പൊ നമ്മള് ഭഗവാനെ ഒന്ന് വിളിച്ചാൽ മതി അല്ലെ, ഗരുഡാരൂഢനായിട്ട് ഭഗവാൻ വന്ന് നമ്മളെ രക്ഷിക്കാൻ അവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ഓർക്കുന്നില്ല ഭഗവാനെ. അതുകൊണ്ടാ. അതല്ലെങ്കിൽ നമുക്ക് എപ്പോഴേ ഈ ഭൗതികതയിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു പോകാമായിരുന്നു.
അല്ലേ? ഇനിയെങ്കിലും നമ്മൾ അതൊക്കെ മനസ്സിലാക്കി നമ്മൾ ഭഗവാനെ ഒരു സെക്കൻഡ്, ഒരു നിമിഷം പോലും നമ്മൾ ഭഗവാനെ വിസ്മരിക്കരുത്. ഭഗവത് കൃപ കൊണ്ട് താമസം വിന ഭൗതിക അസ്തിത്വത്തിൽ നിന്ന് മോചിതരാവും നമ്മള്. ഭാഗ്യശാലികളാണ് അങ്ങനെയുള്ളവരെ, അല്ലേ ഭക്തര്? ശുദ്ധമായ ഭക്തിയുത സേവനം നടത്തുന്ന ഒരാൾക്ക് ഈശ്വരന്റെ മഹിമ അതിശയവും അതുപോലെ വ്യക്തിഗത ആത്മാവിന്റെ ആശ്രിതത്വവും മനസ്സിലാവും. ഭഗവാന്റെ ആ ശ്രേഷ്ഠതമമായിട്ടുള്ള ആ സ്റ്റാറ്റസ്, അതുപോലെ നമ്മൾ ആരാണ്, നമ്മളുടെ മൂലസ്വരൂപം, നമ്മൾ ഭഗവത് ദാസരാണ്, ഭഗവാന്റെ ആശ്രിതരാ നമ്മള്. ഭഗവാന്റെ സേവനം ചെയ്യുക, അതാണ് നമ്മളുടെ കർത്തവ്യം. അപ്പോ ഭഗവത് സേവനാണ് നമ്മുടെയൊക്കെ കർത്തവ്യം. ഉത്തമ ഭക്തന് മാത്രാണ് ഭഗവാന്റെ മൂല്യം അറിയാൻ സാധിക്കുള്ളൂ. അല്ലാത്തവര് ഭഗവാനെ ഒന്നും ഒരു വില കൊടുക്കില്ല, അല്ലേ? ഭഗവാനെ കുറിച്ച് അറിഞ്ഞ ആ ഭക്തനറിയാം ഭഗവാന്റെ ആ സർവശ്രേഷ്ഠതമമായിട്ടുള്ള ആ അവസ്ഥ. സർവേശ്വരനായിട്ടുള്ള ആ പരമദിവ്യോത്തമ പുരുഷനെ പ്രസാദിപ്പിക്കാനാണ് പിന്നെ ഭക്തൻ ശ്രമിക്കുന്നത്. മറ്റൊരു നേട്ടവും ഭക്തൻ ആഗ്രഹിക്കണില്ല. ഹരേ കൃഷ്ണ മന്ത്രം നമ്മൾ എന്തിനാ ജപിക്കണേ? ഭഗവാനിലേക്ക് ആകർഷിക്കണം, അല്ലേ ഒരു ഭക്തനെ? അതിനാ ഭക്തൻ എപ്പോഴും നാമം ജപിക്കണത്. ഇങ്ങനെ ഓരോ സാധനയിൽ ഏർപ്പെട്ട ഭക്തനെ അതിവേഗം ഈ സംസാര സാഗരത്തിൽ നിന്ന് ഭഗവാൻ മുക്തനാക്കും എന്നിവിടെ വാഗ്ദാനം ചെയ്യാണ്. സമുദ്രത്തിൽ നിന്ന് ഞാൻ കരകയറ്റും എന്ന് ഭഗവാൻ ഉറപ്പ് പറയാണ്. ഒരു ശിശു പൂർണ്ണമായിട്ട് മാതാപിതാക്കളുടെ ചുമതലയിലാണ്, അതുകൊണ്ട് തന്നെ സുരക്ഷിതത്വവും ഉണ്ട്. ഇതുപോലെയാണ് ഒരു ഭക്തൻ. ഭഗവാൻ എന്നെ രക്ഷിക്കും എന്നുള്ള ആ ഉറപ്പുണ്ടായാൽ മാത്രം മതി. ഇവിടുത്തെ പിക്ചർ പ്രധാനപ്പെട്ട ഒരു പിക്ചറാണ്. ഇതിലെങ്ങനെയാന്ന് വെച്ചാൽ ഈ ആന എന്ന് പറയണത് നമ്മളുടെ ഓരോരുത്തരുടെയും മുൻ ജന്മ കർമ്മമാണ്. ഈ മരം ഉണ്ടല്ലോ, ഇത് ഈ ജന്മമാണ് നമ്മളുടെ. ഈ ജന്മത്തിനെയാണ് ഈ മരത്തിന്റെ രൂപത്തിൽ നമ്മൾ കാണുന്നത്. ഇവിടെ 2 എലികളെ കാണുന്നുണ്ട്, കറുത്തതും വെളുത്തതും ആയിട്ടുള്ള എലികള്. ഇത് രാത്രിയും പകലുമാണ് ഈ എലികള്. ഇവിടെ താഴെ ഉണ്ടല്ലോ ഒരു കിണറുണ്ട്, ഇത് നമ്മുടെ ഈ ജന്മത്തിലെ കർമ്മഫലാണ്. ഇവിടെ കുറെ സർപ്പങ്ങളുണ്ട് ഈ കിണറിനകത്ത്. ഇതാണ് നമ്മൾ ഓരോരുത്തരും, ഇതാണെന്ന് സങ്കല്പിക്കുക. ഇവിടെ ഈ മരത്തിൽ തൂങ്ങിക്കിടക്കണില്ലേ, ഇതാ നമ്മളുടെ സ്ഥിതി ഇപ്പോഴത്തെ. അപ്പോ മുകളിലേക്കും പോവാൻ പറ്റില്ല, താഴോട്ടും വരാൻ പറ്റില്ല നമ്മൾക്ക്. അപ്പോഴ് ഈ ആന ഉണ്ടല്ലോ, ആന എന്ന് പറഞ്ഞാല് നമ്മുടെ കഴിഞ്ഞ മുൻ ജന്മങ്ങളിലെയൊക്കെ കർമ്മഫലമാണ്. ഈ കർമ്മഫലമായിട്ടുള്ള ആനയുണ്ടല്ലോ ഈ ജന്മത്തിൽ ഇങ്ങനെ കുലുക്കുണ്ടാക്കും. അങ്ങനെ കുലുക്ക് ഷെയ്ക്ക വരുമ്പോ ഇവിടെ ഒരു തേനീച്ചക്കൂടുണ്ട്, തേനീച്ചക്കൂട്. ഇതാണ് നമ്മുടെ ഈ ഭൗതികതയിലെ സുഖദുഃഖങ്ങള് എന്ന് പറയണത്. ഈ തേനീച്ചക്കൂട് ഇളകുമ്പോള് ഈ തേനീച്ചകൾ വന്നിട്ട് ഇയാളെ ചുറ്റും കുത്തിക്കൊണ്ടിരിക്കുക. പക്ഷെ അയാള് അത്രയും ക്ലേശങ്ങൾ ഉണ്ടെങ്കിലും അതിൽ നിന്ന് ഇടയ്ക്ക് ഒരു ഡ്രോപ്പ് തേന് വീഴും. അത് നക്കി കുടിക്കാൻ വേണ്ടിയിട്ട് അയാൾ നിൽക്കുക. അതാ നമ്മുടെ അവസ്ഥ. നമ്മൾ എന്താ ചെയ്യണേ? ഇവിടെ താപത്രയങ്ങള്, എല്ലാതരം ക്ലേശങ്ങള് എല്ലാം ഉണ്ടെങ്കിലും ഇടയ്ക്ക് ചില ക്ഷണികമായിട്ടുള്ള സുഖം കിട്ടും. അതിനു വേണ്ടി നമ്മൾ ഇങ്ങനെ പാടുപെടുകയാണ് ഈ ഭൗതികതയിൽ കടന്നിട്ട്. അതാ നമ്മുടെ അവസ്ഥ. അപ്പോ ഈ അടുത്ത ജന്മം നമ്മള് ഈ ജന്മം ചെയ്തു കൂട്ടുന്നതിന്റെ ഒക്കെ കർമ്മഫലം അനുഭവിക്കണം. ഇപ്പൊ ഭഗവാൻ അടുത്ത് തന്നെ ഉണ്ട്. പക്ഷേ ഭൗതിക സുഖങ്ങളിൽ ഏർപ്പെട്ട നമ്മള് ഭഗവാനെ മറന്നുപോയി. ഭഗവാന് ഭക്തിയുത സേവനം എന്ന് ചെയ്യാന്ന് പറഞ്ഞ ഒരു കൈ ഭഗവാനിലേക്ക് കൊടുക്കുക, അത്രേ വേണ്ടൂ. നമ്മള് ഭഗവാനെ ഒന്ന് തിരിഞ്ഞു നോക്കുക. ഈ എലികളുണ്ടല്ലോ ഈ കൊമ്പ് ഇങ്ങനെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുക. അതായത് ഇതെപ്പോഴാ പൊട്ടി വീഴാന്ന് അറിയില്ല. അതായത് നമ്മുടെ ആയുസ് എപ്പോ അവസാനിക്കും അറിഞ്ഞൂടാ. രാപ്പകലുകളാകുന്ന അങ്ങനെ ദിനരാത്രങ്ങൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. അപ്പോഴും നമ്മുടെ ആയുസ് ഇങ്ങനെ കുറഞ്ഞു വന്നു. ആയുസ് അറ്റുപോവും, ഈ കൊമ്പ് മുറിഞ്ഞു പോവും. അപ്പൊ വീഴുന്നത് നമ്മൾ എവിടേക്കാ? ഈ സർപ്പത്തിന്റെ വായിലേക്കാ വീഴുന്നത്, അല്ലെ? ഈ കിണറ്റിലേക്കാ താഴെ വീണ. ഈ കൊമ്പ് മുറിഞ്ഞാ നമ്മൾ താഴെ വീണു. അത്രയ്ക്കേ ഉള്ളൂ നമ്മുടെ ജീവിതത്തിന്റെ ഗ്യാരണ്ടി, അല്ലെ? അപ്പോ ആയുസ് അറ്റുപോണേന് മുമ്പ് ഭഗവാനെ ആശ്രയിക്കാൻ നമ്മൾ ശീലിക്കണം. ഭഗവാൻ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിന്നൊക്കെ രക്ഷയുണ്ടാവും. അതല്ലെങ്കിൽ വീണ്ടും വീണ്ടും കഷ്ടപ്പാടുകൾ മാത്രമായി മാറും.
8ാമത്തെ ശ്ലോകം. മയ്യേവ മനാധൽസ്വ മയി ബുദ്ധിം നിവേശയ നിവശിഷ്യസി മയ്യേവ അത ഊർധ്വം ന സംശയ. പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. ഭഗവാനിൽ തന്നെ എപ്പോഴും വാഴാൻ നമ്മൾ എന്താ ചെയ്യേണ്ടു? ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക, അത്രേ ചെയ്യണ്ടു. സീരിയലൊക്കെ കണ്ടിട്ട് അതൊക്കെ നമ്മുടെ ബുദ്ധിയിൽ ഇങ്ങനെ ഉറച്ചു നിൽക്കുക അല്ലെ. അതിനെയൊക്കെ ഒഴിവാക്കണം, മനോമാലിന്യങ്ങളൊക്കെ നീക്കണം. അപ്പോഴാണ് നമ്മുടെ ബുദ്ധി ഭഗവാനിൽ ഉറക്കുള്ളൂ. അതല്ലെങ്കിൽ വേറെ ഓരോ വിഷയ ചിന്തകൾ മാത്രമായിരിക്കും നമ്മുടെ ഉള്ളില്. ഭഗവാനെ കുറിച്ച് ഓർക്കാനോ ഒന്നും സാധിക്കില്ല. ഭഗവാനിൽ മനസ്സുറപ്പിക്കാനും നമുക്ക് കഴിയാതെ വരും. എപ്പോഴും ഭഗവാനെ ചിന്തിക്കുക. രാഗാനുഗ ഭക്തി എന്നാ പറയാ. ഏറ്റവും ശ്രേഷ്ഠമായത് ബുദ്ധിമുട്ടാണ് കിട്ടാൻ, അപൂർവമാണ്. ഭഗവാന്റെ സേവനത്തിൽ ഭക്തിപൂർവം മുഴുകിയിരിക്കുന്ന ഒരാൾക്ക് ഭഗവാനുമായിട്ട് നേരിട്ടുള്ള ബന്ധമാണ് ഉണ്ടാവുക. അയാളുടെ നില ഭൗതികതയിലല്ല, അതിൻ്റെ ഉപരിയായി അതീന്ദ്രിയമായിട്ടുള്ള നിലയിലേക്ക് ആ ഭക്തൻ ഉയരും. കൃഷ്ണനിലാണ് ആ ഭക്തൻ ജീവിക്കണത് എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ ഇവിടെ നോക്കൂ പിക്ചറ്. ഇവിടെ കൃഷ്ണൻ ഗോപ കുട്ടികളുടെ കൂടെ ഇരുന്നിട്ട് ഇങ്ങനെ ഓരോ ലീലകള് ആടുകയാണ്. അപ്പൊ ഈ ഗോപ കുട്ടികളൊക്കെ എത്രയോ ജന്മത്തെ കർമ്മ പരിഭാഗം കൊണ്ടാണ് ഭഗവാനോടൊപ്പം ജനിക്കാനും ഭഗവാനോടൊപ്പം ലീലകള് ചെയ്യാനും ഒക്കെ ഭാഗ്യം സിദ്ധിച്ചത്. ഹരേ കൃഷ്ണ. ഭഗവാന്റെ തിരുനാമത്തിനും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല. ഭക്തൻ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ഉച്ചരിക്കുമ്പോൾ ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയും ആ നാവിന്മേൽ നൃത്തമാടുകയാണ്. ഭക്തൻ കൃഷ്ണനായി നൈവേദ്യം അർപ്പിക്കുമ്പോൾ ഭഗവാൻ സ്വയം അത് ആസ്വദിക്കുന്നു. അപ്പോ നാമം ജപിക്കുമ്പോ ഭഗവാൻ നമ്മുടെ നാവില് നൃത്തമാടുകയാണ്. ഭഗവാന്റെ അന്തരംഗ ശക്തിയും നമ്മളോടൊപ്പം ഉണ്ടാവും. അപ്പൊ ഇവിടെ കാണിച്ചിരിക്കുന്നത് ഹരിദാസ് ഠാക്കൂറിനെയാണ്. ഇദ്ദേഹം നാമാചാര്യൻ എന്നാണ് ചൈതന്യ മഹാപ്രഭു ഇദ്ദേഹത്തിന് പേര് നൽകിയത്. അറ്റ് എ ടൈം 3 ലക്ഷം നാമം വരെ ഇദ്ദേഹം ജപിക്കും എന്നാ പറയാ. 9ാമത്തെ ശ്ലോകം. അഥ ചിത്തം സമാധാതും ന ശക്നോഷി മയി സ്ഥിരം അഭ്യാസയോഗേന തതോ മാമിച്ഛാപ്തും ധനഞ്ജയ. പ്രിയപ്പെട്ട അർജുന, ധനത്തെ ജയിച്ചവനെ, എന്നിൽ മനസ്സുറപ്പിച്ചു നിർത്താൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അപ്പൊ ഭഗവാനെ പ്രാപിക്കാനുള്ള മാർഗങ്ങള് പലതരത്തില് പറഞ്ഞു തരികയാണ്. ഇപ്പൊ മുമ്പത്തെ ശ്ലോകം പറഞ്ഞു, ബുദ്ധി എന്നിൽ ഉറപ്പിച്ചിട്ട് അങ്ങനെ നിനക്ക് എന്നെ പ്രാപിക്കാം എന്ന് പറഞ്ഞു. ബുദ്ധിയോഗം പറഞ്ഞു. ഇപ്പൊ ഇവിടെ പറയണത് ഭക്തിയോഗമാണ് ഇവിടെ പറയണത്. അങ്ങനെ എന്നിൽ മനസ്സുറപ്പിച്ചു നിർത്താൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അപ്പൊ ബുദ്ധിയോഗമാണ് 1ാമത്തെ മാർഗം പറഞ്ഞത്. അത് സാധിക്കണില്ലെങ്കിൽ നീ ഭക്തിയോഗത്തിലൂടെ എന്നെ പ്രാപിച്ചോളൂ എന്ന് പറഞ്ഞു തരികയാണ്. ഇനിയോ 10ാമത്തെ ശ്ലോകം. ഇവിടുത്തെ പിക്ചറ് 10. അഭ്യാസേപ്യ സമർത്ഥോസി മത്കർമ്മ പരമോ ഭവ മദർത്ഥമപി കർമാണി കുർവൻ സിദ്ധിമവാപ്സ്യസി. ഭക്തിയോഗത്തിനു വേണ്ടുന്ന നിബന്ധനകൾ അനുഷ്ഠിക്കാൻ നിനക്ക് കഴിവില്ലെങ്കിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കൂ. എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നീ പരിപൂർണതയിലെത്തും. അപ്പോ അനന്യഭക്തിയോടെ എന്നെ പ്രാപിക്കാൻ സാധിക്കും എന്ന് പറഞ്ഞു. ഭൗതിക ജീവിതത്തില് സുഖഭോഗങ്ങളിൽ മുഴുകിയിട്ട് ഇന്ദ്രിയങ്ങളൊക്കെ അശുദ്ധമായവരാ കൂടുതലുള്ളത്. ഭക്തിയോഗം കൊണ്ട് അവയെ ശുദ്ധീകരിക്കാം. ശുദ്ധി വന്നാൽ പിന്നെ അവയെ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്താം എന്ന് ഭഗവാൻ പറഞ്ഞു. ഏതൊരാളുടെ ഹൃദയത്തിലും ഉണ്ട് കൃഷ്ണപ്രേമം, ഈശ്വരനോടുള്ള ആ പ്രേമം ഉറങ്ങിക്കിടപ്പുണ്ട്. നമ്മൾ അതൊന്ന് പ്രബലമാക്കി എടുക്കേ വേണ്ടൂ. ഒരു ആധ്യാത്മിക ഗുരുവിന്റെ ഉപദേശം അനുസരിച്ച് ദിനചര്യകൾ ചിട്ടപ്പെടുത്താം. സാധനാ ഭക്തി ചെയ്യാം. യമനിയമങ്ങള്, ജപം, സ്നാനം, 2 നേരം പൂജ, ശാസ്ത്ര പഠനം അങ്ങനെയൊക്കെ ചെയ്ത് വിധി പ്രകാരം സാധന ചെയ്യാം. വൈധി സാധനാ ഭക്തി എന്നാ പറയാ അതിന്. അത് നമുക്ക് അനുഷ്ഠിക്കാൻ പറ്റും. അതല്ലെന്നുണ്ടെങ്കിൽ അപ്പോ ബുദ്ധിയോഗം, ഭക്തിയോഗം. അതല്ലെങ്കിൽ കർമ്മയോഗം, അതായത്
ഭക്തിയോഗത്തിന് വേണ്ട നിബന്ധന അനുഷ്ഠിക്കാൻ കഴിവില്ലെങ്കിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കൂ, ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക. അങ്ങനെയും പരിപൂർണതയിലെത്താം. ഇവിടത്തെ പിക്ചർ നോക്കൂ. ഇത് ആൽഫ്രഡ് ഫോർഡ് എന്നുള്ള ആളാണ്. ഫോർഡ് കാർ കമ്പനിയുടെ ഓണറാണ് ഇദ്ദേഹം. ഇപ്പോ ഇസ്കോണിലെ ഡിവോട്ടിയാണ് അംബരീഷ് പ്രഭു എന്ന പേര്. അദ്ദേഹമാണ് മായാപൂരിലുള്ള നമ്മുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ആയിട്ടുള്ള വലിയ ടെമ്പിള്, ഈ വേൾഡ്സ് ലാർജസ്റ്റ് ടെമ്പിൾ ആണ്. ആ ടെമ്പിളിന് ഉള്ള 50% ഡൊണേഷനും അദ്ദേഹമാണ് ചെയ്തത്. ഇപ്പോ പ്രവർത്തനത്തിന്റെ ഫലം നല്ല കാര്യങ്ങൾക്കായിട്ട് ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യാം. അതാണ് ഇവിടെ ഉദാഹരണമായിട്ട് പറഞ്ഞത്. സമ്പന്നനായ ഒരാൾക്ക് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായി ഒരു ഓഫീസോ ക്ഷേത്രമോ ഉണ്ടാക്കുന്നതിന് സഹായിക്കാം, അല്ലെങ്കിൽ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിന് സഹായിക്കാം. ഇങ്ങനെ പ്രവർത്തിക്കാനുള്ള മേഖലകൾ പലതുമുണ്ട്. അത്തരം പ്രവൃത്തികളിൽ താല്പര്യം വളർത്തിയെടുക്കേണ്ടതാണ്. തന്റെ കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കാൻ സാധിക്കാത്ത പക്ഷം അയാൾക്ക് അതിലൊരു ചെറിയ ശതമാനമെങ്കിലും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നതിനായി ചെലവാക്കാവുന്നതാണ്. നമ്മൾ എപ്പോഴും നമ്മുടെ വരുമാനത്തിന്റെ ഒരു ചെറിയൊരു ഭാഗമെങ്കിലും ഭഗവത് സേവനത്തിനായിട്ട് നീക്കി വെക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. നമ്മളെ അത് ഭക്തിയിൽ ഉയർത്താനും ഒക്കെ സഹായിക്കും. കൃഷ്ണാവബോധത്തിനു വേണ്ടിയുള്ള ഈ സ്വമനസാലെയുള്ള സേവനം ഈശ്വര പ്രേമത്തിന്റെ സമുന്നതിയിലെത്താനും പരിപൂർണത നേടാനും സഹായകമാവും. ഹരേ കൃഷ്ണ. 11 അഥൈതദപ്യശക്തോസി കർത്തും മദ്യോഗമാശ്രിത സർവകർമ്മഫലത്യാഗം തത കുരു യഥാത്മവാൻ. എന്നെക്കുറിച്ചുള്ള ഈ ബോധത്തോടുകൂടി പ്രവർത്തിക്കുവാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ സർവകർമ്മഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കുക. അപ്പൊ പറഞ്ഞു ബുദ്ധിയോഗം, ഭക്തിയോഗം, കർമ്മയോഗം പറഞ്ഞു. ഇനി ഈ മൂന്നും നിനക്ക് സാധിക്കണില്ല എന്നുണ്ടെങ്കിലോ, ഭഗവാനെ കുറിച്ചുള്ള ബോധത്തോടുകൂടി പ്രവർത്തിക്കാൻ കഴിയണില്ലെങ്കില് സർവകർമ്മഫലങ്ങളെയും ത്യജിക്കുക, എന്നിട്ട് ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കുക. കൃഷ്ണാവബോധ പ്രവർത്തനം സാധ്യമല്ലെങ്കിൽ തന്റെ പ്രവൃത്തികളുടെ ഫലങ്ങളെല്ലാം ഏതെങ്കിലും ഒരു നല്ല കാര്യത്തിന് ഉപയോഗിക്കുക. സ്വകർമ്മ ഫലത്യാഗം കൊണ്ട് മനസ്സിന് ശുദ്ധി ഉണ്ടാവും. നിഷ്കാമ കർമ്മയോഗ അത് അനുഷ്ഠിച്ചോളൂ. കർമ്മഫലത്യാഗം, നിഷ്കാമ കർമ്മം അത് ചെയ്തോളൂ. അപ്പോഴും നിനക്ക് പരിപൂർണതയിലെത്താം എന്ന് ഭഗവാൻ പറയാണ്. 12 ശ്രേയോ ഹി ജ്ഞാനമഭ്യാസാത് ജ്ഞാനാധ്യാനം വിശിഷ്യതേ ധ്യാനാത് കർമ്മഫലത്യാഗാസ്ത്യാഗാശ്ചാന്തിരനന്തരം. നിനക്കിത് പരിശീലിക്കാൻ സാധ്യമല്ലെങ്കിൽ ജ്ഞാനാർജനത്തിന് ശ്രമിക്കുക. ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം. ആ ധ്യാനത്തെക്കാൾ വിശിഷ്ടമത്രേ കർമ്മഫലങ്ങളെ ത്യജിക്കൽ. എന്തെന്നാൽ ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കും. ഇപ്പൊ എന്തൊക്കെ ഭഗവാൻ പറഞ്ഞു? ബുദ്ധിയോഗം, ഭക്തിയോഗം, കർമ്മയോഗം, കർമ്മഫലത്യാഗം ഒക്കെ പറഞ്ഞു. മാത്രല്ല ഇപ്പൊ എന്താ പറയണേ? ഇതൊന്നും പരിശീലിക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിലോ ജ്ഞാനാർജനത്തിന് ശ്രമിക്കുക. അറിവ്, ഭഗവാനെ കുറിച്ചുള്ള അറിവ് സമ്പാദിക്കുക, അതിന് ശ്രമിക്കുക. പിന്നെയോ അങ്ങനെ ജ്ഞാനം സമ്പാദിച്ചു കഴിഞ്ഞാൽ പിന്നീട് ധ്യാനനിരതനാവാൻ പറ്റും. അപ്പോൾ ജ്ഞാനത്തിനേക്കാളും ശ്രേഷ്ഠമായിട്ട് ധ്യാനം അനുഭവപ്പെടും. ആ ധ്യാനത്തെക്കാളും വിശിഷ്ടമായിട്ടുള്ളതാണ് കർമ്മഫലങ്ങളെ ത്യജിക്കല്. എന്തെന്നാൽ ത്യാഗം ചെയ്യുമ്പോ മനഃശാന്തി ഉണ്ടാവും. അപ്പൊ അതാ ഇവിടെ കുട്ടികൾ ഇരുന്നിട്ട് ജ്ഞാനം ആർജിക്കണു അല്ലെ. ഇവിടെ ധ്യാനനിരതനായിട്ട്. ഇവിടെയോ നമ്മൾ പറഞ്ഞു, ഈ കഥ നമ്മൾ പറഞ്ഞതാ അല്ലെ, പഴക്കച്ചവടക്കാരിയുടെ കഥ. പഴക്കച്ചവടക്കാരി ഇങ്ങനെ ഒന്നും ആഗ്രഹിച്ചിട്ടല്ല, കൃഷ്ണനെ കാണുമ്പോ എല്ലാ പഴങ്ങളും കൊടുക്കാണ് അല്ലെ. അപ്പോ ഈ കുട്ടി എന്താ ഒരു പിടി അരി വാരിക്കൊണ്ടുവരും. പഴക്കാരിയുടെ കൊട്ടയുടെ അവിടെ എത്തുമ്പോഴത്തേക്കും കയ്യിൽ നിന്ന് എല്ലാം കൊഴിഞ്ഞു പോയിട്ടുണ്ടാവും. 2 മണി അരി ഉണ്ടാവും. പക്ഷെ വീട്ടിലെത്തുമ്പോഴോ കൊട്ട നിറയെ മുത്തും പവിഴോ ഒക്കെ ആയി മാറും. അങ്ങനെ ഭഗവാൻ ഒന്നും ആഗ്രഹിച്ചിട്ടല്ല ആ അമ്മ ചെയ്തത് അല്ലേ. എല്ലാം കൊടുക്കുന്നത് ഭഗവാനായിക്കൊണ്ട് ത്യാഗത്തോടെ സമർപ്പിച്ചാല് അതിന്റെ 1000 ഇരട്ടി ഫലാണ് ഭഗവാൻ നമുക്ക് തരുന്നത് അല്ലേ. പരിപൂർണത നേടാൻ പറ്റുന്നത്. ഇപ്പോ കൃഷ്ണാവബോധത്തിന്റെ നിബന്ധനകൾക്ക് വഴങ്ങാത്തവര് ജ്ഞാനാർജനത്തിന് ശ്രമിക്കുക. തന്റെ സ്വരൂപം എന്താണെന്ന് അപ്പൊ അറിയാൻ പറ്റും അല്ലെ. ഭഗവാൻ പരമാത്മാവ്, ഞാൻ ജീവാത്മാവ്, ഭഗവത് അംശമാണ്, ഭഗവത് സേവനമാണ് എന്റെ കർത്തവ്യം എന്നൊക്കെ അറിയാൻ പറ്റും.
ക്രമേണ ജ്ഞാനം ധ്യാനത്തിലേക്ക് വഴിതെളിക്കും. ധ്യാനത്തിലൂടെയും ഭഗവാനെ സാക്ഷാത്കരിക്കാൻ പറ്റും അല്ലേ? അല്ലെങ്കിൽ എല്ലാ കർമ്മഫലവും ത്യജിക്കാം. അങ്ങനെയും നമുക്ക് പരിപൂർണതയിലേക്ക് എത്താൻ പറ്റും. ഇനി പറയാൻ പോകുന്നത് ഒരു ഭക്തന് വേണ്ട യോഗ്യതകളാ പറയാൻ പോണത്. അദ്വേഷ്ട സർവഭൂതാനാം മൈത്ര കരുണയേവച നിർമ്മമോ നിരഹംകാര സമദുഃഖ സുഖക്ഷമി സന്തുഷ്ട സതതം യോഗി യഥാത്മാ ദൃഢനിശ്ചയ മയ്യർപ്പിത മനോബുദ്ധിർയോ മദ്ഭക്ത സമേ പ്രിയ. മാത്സര്യം കൂടാതെ സർവജീവസത്തകൾക്കും സുഹൃത്തായി, ഒന്നിലും അവകാശബോധവും മിഥ്യാഹങ്കാരവും ഇല്ലാതെ സുഖദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട് ക്ഷമാശാലിയായും സദാ സംതൃപ്തനായും നിയന്ത്രിതാത്മാവായും മനസ്സും ബുദ്ധിയും എന്നിൽ ഉറപ്പിച്ച ദൃഢനിശ്ചയത്തോടെ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്ന എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയങ്കരൻ. എന്താ പറയണേ ഭഗവാൻ? മാത്സര്യം, അസൂയ ഇതൊന്നുമില്ലാതെ എല്ലാ ജീവജാലങ്ങളുടെ സുഹൃത്താവുക. ഒന്നിലും അവകാശബോധം വേണ്ട. നമ്മളുടെ ഈ ചുറ്റും കാണുന്നത് എല്ലാം ഭഗവാന്റേതാണ്, നമ്മുടെ ശരീരം പോലും. ഒരു മിഥ്യാഹങ്കാരവും ഇല്ലാതെ ഞാൻ വലിയ ആളാണ്, എനിക്ക് പണമുണ്ട്, പദവിയുണ്ട്, അങ്ങനെയുള്ള മിഥ്യാഹങ്കാരം ഒന്നും ഇല്ലാതെ സുഖ ദുഃഖോ വിജയോ പരാജയോ എല്ലാത്തിലും സമനില കൈക്കൊണ്ട് ക്ഷമാശാലിയായിട്ട് സദാ സംതൃപ്തനായിട്ട് എന്താണോ നമുക്ക് ലഭിച്ചത് അതിൽ തൃപ്തനാവണം. നിയന്ത്രിതാത്മാവായിട്ട് മനസ്സും ബുദ്ധിയും ഭഗവാനിൽ ഉറപ്പിച്ച് ദൃഢനിശ്ചയത്തോടെ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്ന ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയങ്കരൻ എന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. അപ്പൊ ഇവിടെ നോക്കൂ, സുദാമ അല്ലേ? സുദാമ ഇവിടെ കൃഷ്ണനെ കാണാൻ വന്നപ്പോഴേ, കഥയൊക്കെ നമുക്ക് അറിയണതാ, കാണാൻ വന്നു. ആ ഭക്തന്റെ കാല് കഴുകിയിട്ട് അത് ആ തീർത്ഥം ശിരസിലണിഞ്ഞു അല്ലേ കൃഷ്ണൻ. അത്ര ഭക്തവത്സലനാണ് ഭഗവാൻ, പ്രിയങ്കരനാണ് ഈ ഭക്തൻ ഭഗവാന്. കാരണം എന്താ? സുദാമ ദരിദ്രനാ, പക്ഷെ അദ്ദേഹം സദാ തൃപ്തനാ. കാരണം എന്താ? അദ്ദേഹത്തിന്റെ ഉള്ളില് ഭഗവാൻ ഉണ്ട്, പിന്നെ അദ്ദേഹത്തിന് വേറൊന്നും ആവശ്യമില്ല. അങ്ങനെ ആ തൃപ്തനായിട്ടുള്ള ക്ഷമാശാലിയായിട്ടുള്ള സുഖാണെങ്കിലും ദുഃഖാണെങ്കിലും സമനില കൈക്കൊണ്ടിട്ട് അല്ലെ, മിഥ്യാഹങ്കാരം ഇല്ലാതെ ഒന്നിലും അവകാശബോധം ഇല്ലാതെ എല്ലാവരോടും സമഭാവനയോടെ പെരുമാറി അങ്ങനെ മനസ്സും ബുദ്ധിയും ഭഗവാനിൽ ഉറച്ച് ദൃഢനിശ്ചയത്തോടെ ഭക്തി സേവനം ചെയ്യുന്ന ഭക്തൻ അല്ലേ സുദാമ ഉദാഹരണം. അങ്ങനെയുള്ള ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയങ്കരൻ. ഒരു വിശുദ്ധ ഭക്തൻ ഏതു പരിതസ്ഥിതിയിലും അസ്വസ്ഥനാവില്ല, ആരിലും ദേഷ്യം ഉണ്ടാവില്ല, അയാൾക്ക് ശത്രുവിനോട് പോലും വൈരം ഉണ്ടാവില്ല. ദുഃഖം വന്നാലോ അത് ഭഗവത് കരുണയാലെ എനിക്ക് ഇത് കിട്ടിയ ശിക്ഷ വളരെ തുച്ഛമാണ് എന്നാ തോന്നുള്ളൂ. കടുത്ത ക്ലേശം വന്നാലും ശാന്തനും സ്വസ്ഥനായിട്ടിരിക്കും അല്ലെ, ശരീരബോധം ഒട്ടും ഉണ്ടാവില്ല. ഭഗവത് കാരുണ്യത്താലെ എന്താണോ കിട്ടണത് അതില് തൃപ്തി ഉണ്ടാവും. അങ്ങനെയാണ് ഒരു ഭക്തൻ നിൽക്കേണ്ടത്. 15 യസ്മാന്നോ ദ്വിജതേ ലോകോ ലോകാന്നോ ദ്വിജതേ ജയ ഹർഷാമർഷഭയോദ്വേഗൈർമുക്തോ യസ ച മേ പ്രിയ. ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നുമില്ലാത്തത്, ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്തത്, സുഖദുഃഖങ്ങളിലും ഭയോത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നവരാരാണോ അങ്ങനെയുള്ള എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ. അപ്പൊ ഇനി എന്താ പറയണേ? ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല ഈ ഭക്തനിൽ നിന്ന്. ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്തത്, എന്ത് പറഞ്ഞാലും ഒരു അസ്വസ്ഥതയും ഈ ഭക്തന് ഉണ്ടാവില്ല. സുഖദുഃഖങ്ങളിലോ ഉത്കണ്ഠകളിലോ എന്തുണ്ടെങ്കിലും സമചിത്തനായിട്ടിരിക്കും. അങ്ങനെയുള്ള ഭക്തൻ എനിക്ക് പ്രിയങ്കരൻ. ഒരു ഭക്തനിൽ നിന്ന് ആർക്കും ആശങ്കയോ ഭയോ അസന്തുഷ്ടിയോ ഒന്നും ഉണ്ടാവാൻ ഇടയില്ല. അയാളോ ആർക്കും ഒരുവിധം ബുദ്ധിമുട്ടും ഉണ്ടാക്കില്ല. മറ്റുള്ളവരെ അയാളെ വിഷമിപ്പിച്ചാലും ഒരു കുലുക്കമില്ല. എല്ലാവിധ ക്ഷോഭങ്ങൾക്കും അസ്വാസ്ഥ്യങ്ങൾക്കും അതീതനായ ഭക്തൻ കൃഷ്ണന് ഏറ്റവും പ്രിയപ്പെട്ടവൻ. അപ്പൊ ഇവിടെ ചിത്രകേതുവിന്റെ കഥയാണ്. ചിത്രകേതു എന്ന് പറഞ്ഞ ഒരു രാജാവ്, അദ്ദേഹത്തിന് മക്കളില്ലായിരുന്നു. 10,000 പത്നിമാരുണ്ടായിരുന്നു എന്നാ പറയാ. അവർക്ക് ആർക്കും മക്കളുണ്ടായില്ല. അങ്ങനെ അങ്കിര മഹർഷി വന്നപ്പോൾ സങ്കടം പറഞ്ഞു. അങ്ങനെ അങ്കിര മഹർഷി പറഞ്ഞു, ശരി വരം തരാം. അങ്ങനെ ഒരു ഒന്നാമത്തെ ഭാര്യയ്ക്ക് ഒരു പുത്രൻ ഉണ്ടായി.
ഹർഷശോകൻ എന്ന പേര്. ആ കുട്ടി ജനിച്ച് നാമകരണത്തിന്റെ അന്ന് തന്നെ ആ കുട്ടിയെ മരിക്കുകയാണ്. മരിച്ചതല്ല, മറ്റു പത്നിമാര് രാജാവിന് ഈ ആദ്യ ഭാര്യയോടായി കൂടുതൽ സ്നേഹം ഈ കുഞ്ഞുണ്ടായപ്പോ. അപ്പോഴും മറ്റു പേർക്കൊക്കെ അസൂയായി. അങ്ങനെ അവര് ഈ കുഞ്ഞിനെ കൊന്നു. അപ്പൊ ദുഃഖം താങ്ങാനായില്ല മാതാപിതാക്കൾക്ക്, അങ്ങനെയല്ലേ. അപ്പോഴ് രാജാവ് അത്യന്തം വിഷണ്ണനായി. അപ്പോഴേക്കും നാരദമുനി, അങ്കിരമുനി എല്ലാവരും വന്നു. പറഞ്ഞു, എനിക്ക് ദുഃഖം താങ്ങാൻ പറ്റണില്ല, എനിക്ക് എന്റെ മകനെ നഷ്ടപ്പെട്ടില്ലേ എന്ന് പറഞ്ഞു. അപ്പോഴ് പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യാം, മകനെ എന്നാ തിരിച്ചു കൊണ്ടുവരാം എന്ന് പറഞ്ഞു. അങ്ങനെ ഈ അങ്കിരമുനി ജീവനെ തിരിച്ചു വിളിച്ചു. അപ്പൊ ജീവനോട് പറഞ്ഞു, നിങ്ങളുടെ പിതാവ് ഇതാ ദുഃഖിതനായിരിക്കണു, കുറച്ചു സമയം കൂടി ആ ശരീരം സ്വീകരിച്ചുകൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴ് ഈ ജീവൻ പറയാണ്, ഏതച്ഛൻ? എന്റെ എത്രയോ ജന്മങ്ങൾ കഴിഞ്ഞു, ഏത് ജന്മത്തിലെ അച്ഛനാ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴ് രാജാവിന് മനസ്സിലായി അതിന്റെ നിരർത്ഥകത, ഇതിലൊന്നും ഒരു കാര്യമില്ലാത്തതാണ് എന്ന്. അങ്ങനെ ചിത്രകേതു വലിയ ഭക്തനാ. അദ്ദേഹം ഇങ്ങനെ ഭാര്യമാരും ഒത്ത് വിമാനത്തിൽ ഇങ്ങനെ പൊക്കൊണ്ടിരുന്നപ്പോഴ് പരമശിവൻ പാർവതി ദേവിയെ മടിയിൽ വെച്ചിട്ട് വൈഷ്ണവർക്കൊക്കെ ജ്ഞാനം പകർന്നു കൊടുക്കാണ്. അപ്പൊ ചിത്രകേതു ഇത് കണ്ടപ്പോ, ഇങ്ങനെ ഭാര്യയെ മടിയിൽ വെച്ചിട്ടാണോ ഒരു മഹാത്മാക്കൾക്കൊക്കെ ജ്ഞാനം പറഞ്ഞു കൊടുക്കണത് എന്ന് പറഞ്ഞിട്ട് ചിരിച്ചു ഉറക്കെ. എല്ലാവരും കേട്ടു, പക്ഷെ ആരും ഒന്നും മൈൻഡ് ചെയ്തില്ല. പക്ഷെ പാർവതി ദേവിക്ക് കോപം വന്നു. പാർവതി ദേവി പറഞ്ഞു, നീ ഒരു അസുരനായി പോകട്ടെ എന്ന് ശപിച്ചു. അപ്പോള് ഈ ചിത്രകേതുവിനെ, ഈ ഭക്തനല്ലേ, ചിത്രകേതുവിന് ഈ ശാപം കേട്ടിട്ടൊന്നും ഒരു കുലുക്കുണ്ടായില്ല. ചിത്രകേതു പറഞ്ഞു, അമ്മേ, ഞാനത് സസന്തോഷം സ്വീകരിക്കണു എന്ന് പറഞ്ഞിട്ട് അവന് വൃത്രാസുരനായി. പിന്നെ ആ ജന്മവും കഴിഞ്ഞിട്ട് അദ്ദേഹം ഭഗവത് ധാമത്തിൽ എത്തുകയാണ്. അപ്പൊ ഒരു ഭക്തന് ഇപ്പൊ ശാപമാണെങ്കിലും വരമാണെങ്കിലും ഒന്നും ഭേദമില്ല, എല്ലാം സമഭാവനയോടെ എടുക്കും. 16 അനപേക്ഷ ശുചിർദക്ഷ ഉദാസീനോ ഗതവ്യഥ സർവാരംഭ പരിത്യാഗി യോ മദ്ഭക്ത സമേ പ്രിയ. സാധാരണ കർമ്മക്രമങ്ങളെ ഒന്നിനെയും ആശ്രയിക്കാത്തവനും വിശുദ്ധനും നിപുണനും ഉത്കണ്ഠ, വ്യഥ എന്നിവ ഇല്ലാത്തവനും ഫലമുദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനുമായ എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ. അപ്പൊ എന്താണ് ഭക്തൻ? എന്താ പണത്തിന് വേണ്ടിയിട്ട് വല്ലാണ്ട് യത്നിക്കൊന്നുമില്ല. ഈശ്വര കാരുണ്യത്താൽ എന്തെങ്കിലും ലഭിച്ചാല് അത് സന്തോഷം. എല്ലാ ഉപാധികൾക്കും അതീതനായതുകൊണ്ട് തന്നെ ദുഃഖങ്ങളില്ല. ഭഗവാന് ഇഷ്ടമുള്ള പ്രവൃത്തി ചെയ്യാം, ഫലകാംക്ഷയൊന്നുമില്ല. എല്ലാം ഭഗവാൻ നോക്കിക്കോളും എന്നുള്ള ഉറപ്പുണ്ട്. ഉത്കണ്ഠയോ വ്യഥയോ ഒന്നും ഉണ്ടാവില്ല. ഫലം ഉദ്ദേശിച്ചിട്ടല്ല പ്രവർത്തിക്കുന്നത്, ഭഗവാന്റെ സന്തോഷത്തിനായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അങ്ങനെയുള്ള ഭക്തൻ എനിക്ക് പ്രിയപ്പെട്ടവൻ. അല്ലെ, ശ്രീല പ്രഭുപാദരെ പോലെ അല്ലെ, നിസ്വാർത്ഥമായിട്ട് സേവനം ചെയ്തു ഭഗവാന് വേണ്ടി. 17 യോ ന ഹൃഷ്യതി ന ദ്വേഷ്ടി ന ശോചതി ന കാംക്ഷതി ശുഭാശുഭ പരിത്യാഗി ഭക്തിമാൻ യസമേ പ്രിയ. സന്തോഷിക്കുകയോ ദ്വേഷിക്കുകയോ ദുഃഖിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവനും ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവനുമായ ഭക്തൻ എനിക്ക് അത്യന്തം പ്രിയൻ. എന്താ പറയണേ, വിശുദ്ധ ഭക്തൻ ഭൗതിക ലാഭനഷ്ടങ്ങളിൽ ഒന്നും സന്തോഷിക്കുകയോ സന്തപിക്കുകയോ ഒന്നും ചെയ്യില്ല. എന്തെങ്കിലും ലഭിക്കണം എന്നുള്ള ഒരു ആഗ്രഹവും ഉണ്ടാവില്ല. തനിക്ക് പ്രിയപ്പെട്ടത് നഷ്ടപ്പെടുമ്പോ ദുഃഖമോ അതുമില്ല. ഭഗവത് പ്രീതിക്കായിട്ട് എന്ത് ആപത്ത് ചുമക്കാനും തയ്യാറാവുകയും ചെയ്യും. അങ്ങനെയുള്ള ഭക്തൻ കൃഷ്ണന് പ്രിയമാണ്. ഇവിടെ കാണിച്ചിരിക്കുന്ന പടം പ്രഹ്ലാദാണ്. പ്രഹ്ലാദ് മഹാരാജ, ചെറിയ കുട്ടി അല്ലെ. ഇപ്പൊ ഹിരണ്യകശിപു പിതാവ് പറയുന്നുണ്ട്, ഇവൻ ദുഷിച്ച പയ്യനാണ്, അത് കാരണം ഇവനെ വധിച്ചോളൂ എന്ന് പറയാ. എന്നിട്ട് മതയാനയെ കൊണ്ട് ചവിട്ടിക്കും, ശൂലം കൊണ്ട് കുത്തും അല്ലെ, മലയുടെ മുകളിൽ നിന്നൊക്കെ വലിച്ചെറിയും, അങ്ങനെ സർപ്പങ്ങളെ കൊണ്ട് കടിപ്പിക്കും, അങ്ങനെ പലതും ചെയ്തു. എന്ത് ആപത്ത് വരുമ്പോഴും ഈ കുട്ടിക്ക് ഒരു പരിഭ്രമവും ഇല്ല. ഒരു ഭഗവാനെ വിചാരിച്ച് ഇങ്ങനെ ഇരിക്കും. ഭഗവാനോ ഭക്തനെ കൈവെടിയില്ല അല്ലെ. ആർക്കും ഈ കുട്ടിയെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. എല്ലാ ആപത്തുകളിൽ നിന്നും ഭഗവാൻ രക്ഷപ്പെടുത്താണ് ചെയ്തത്. ഇപ്പൊ എല്ലാത്തിനെയും ത്യജിച്ച്
ഭഗവാനിൽ മനസ്സ് ഊന്നിക്കൊണ്ടിരിക്കുന്ന ഒരു ഭക്തന്റെ എല്ലാ കാര്യവും പിന്നെ ഭഗവാനാ നോക്കുക, അല്ലേ? അങ്ങനെയുള്ള ഒരു വിശ്വാസം ഉണ്ടാവണം. 18-19 സമശത്രൗ ച മിത്രേ ച തഥാ മാനാപമാനയോ ശീതോഷ്ണ സുഖ ദുഃഖേഷു സമസംഗ വിവർജിത തുല്യനിന്ദാസ്തുതിർമൗനി സന്തുഷ്ടോ യേന കേനചിത് അനികേത സ്ഥിരമതിർ ഭക്തിമാൻ മേ പ്രിയോ നര. ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ മാനാപമാനങ്ങൾ, ശീതോഷ്ണങ്ങൾ, സുഖദുഃഖങ്ങൾ, ആദരവ് അനാദരവ്, യശസ് ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്ങ്ങളെ ഒരേ വിധം കൈക്കൊണ്ട് അസത്സംഗത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തനും മൗനിയും ജ്ഞാനത്തിൽ ഉറച്ചവനും സദാ സംതൃപ്തനുമായി ഗാർഹിക ബോധം ഉപേക്ഷിച്ച് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ എനിക്ക് എത്രയും പ്രിയപ്പെട്ടവൻ. എന്തൊക്കെ ചെയ്യണം? ശത്രു മിത്രം ഭേദമില്ല, എല്ലാവരോടും ഒരേപോലെ. മാനാണോ അപമാനാണോ, അല്ലെ, ചൂടാണോ തണുപ്പാണോ, ആദരവാണോ അനാദരവാണോ, യശസ്സാണോ ദുഷ്കീർത്തിയാണോ, എന്തുണ്ടെങ്കിലും സമഭാവന കൈക്കൊള്ളാം. അതുപോലെ ദുസ്സംഗം, ദുർജനങ്ങളുമായിട്ടുള്ള സംഘത്തിൽ നിന്നൊക്കെ എല്ലായ്പ്പോഴും ഒഴിഞ്ഞു നിൽക്കുക മുക്തനായിട്ട്. മൗനി എന്ന് പറഞ്ഞാൽ ഒന്നും മിണ്ടാതിരിക്കല്ല, ഭഗവാനെ കുറിച്ച് സംസാരിക്കാം. വേറെ അനർത്ഥകരങ്ങളായിട്ടുള്ള സംസാരം വേണ്ട. ജ്ഞാനത്തിൽ ഉറച്ചവൻ, അറിവുണ്ടാവും നല്ലതുപോലെ, സംതൃപ്തനാണ്. അതുപോലെ ഗാർഹിക ബോധം, എൻ്റെ ഭാര്യ എൻ്റെ ഭർത്താവ് അങ്ങനെയുള്ള ആ ബോധത്തിലല്ല, ഭഗവാനാണ് അല്ലേ സുപ്രീം, ഭഗവാനിലാണ് ഏറ്റവും ആഗ്രഹം ഉണ്ടാവേണ്ടത്. അങ്ങനെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ട ഭക്തൻ എനിക്ക് എത്രയും പ്രിയപ്പെട്ടവൻ എന്ന്. എല്ലാത്തരം ദുസ്സംഗങ്ങളിൽ നിന്ന് മുക്തനാണ് ഭക്തൻ. ചിലപ്പോൾ സ്തുതിയാവും കേൾക്കേണ്ടി വരിക, ചിലപ്പോഴോ ആക്ഷേപമാവും. ക്ഷമാശീലനായിരിക്കും. കൃഷ്ണനെ കുറിച്ചല്ലാതെ ഒരു സംഭാഷണവും ഉണ്ടാവില്ല. മൗനി എന്ന് പറഞ്ഞ ഏത് അവസ്ഥയിലും സന്തുഷ്ടനായിരിക്കും. നല്ല ഭക്ഷണമോ താമസ സൗകര്യമോ ഒന്നും കിട്ടണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ല. എപ്പോഴും ജ്ഞാനത്തില് തന്റെ നിശ്ചയത്തിൽ ഉറച്ചു നിൽക്കും. അപ്പൊ കൃഷ്ണാവബോധത്തോടെ ഭക്തിയുത സേവനത്തില് എപ്പോഴും ഏർപ്പെടുകയും ചെയ്യും. അങ്ങനെയാണ് ഒരു ഭക്തൻ. അങ്ങനെയുള്ള ഭക്തനെ ഭഗവാന് പ്രിയം. ഇനി ഇവിടെ കൊടുത്തിരിക്കുന്ന പിക്ചർ അത് നോക്കൂ. അംബരീഷ് മഹാരാജാവിന്റെ കഥയാണ്. എല്ലാവർക്കും അറിയുന്ന ഭാഗവതത്തിലെ സുപ്രസിദ്ധമായിട്ടുള്ള കഥ തന്നെയാണ്. ഒന്ന് നമുക്ക് ഇവിടെ അനുസ്മരിക്കാം. ഇപ്പോ നഭകൻ എന്ന രാജാവിന്റെ മകൻ നാഭാകൻ, അദ്ദേഹത്തിന്റെ പുത്രനാണ് അംബരീഷൻ. സപ്തദ്വീപങ്ങൾക്കും അധിപതിയായിരുന്നു. എന്നാലും ഒന്നിലും സക്തനല്ല, ആസക്തിയില്ല. അദ്ദേഹം നിരന്തരം ഭഗവത് ആരാധനയിൽ ഇങ്ങനെ സമയം നയിച്ചു. സർവ്വ ഇന്ദ്രിയങ്ങളെയും ഭഗവാനിലേക്ക് തിരിച്ചുവിട്ടു. മനസ്സുകൊണ്ട് ആ ഭഗവാന്റെ ദിവ്യമംഗള വിഗ്രഹം ധ്യാനിക്കും. വാക്കുകൊണ്ട് ഭഗവത് ലീലകളൊക്കെ, തിരുനാമങ്ങളൊക്കെ ഉച്ചരിക്കും. കൈകൾ കൊണ്ടോ ഭഗവാന്റെ ദാസ്യം ചെയ്യും. ചെവി കൊണ്ട് ഭഗവാൻ ലീലകളൊക്കെ ശ്രവണം ചെയ്യും. ശിരസ് കൊണ്ട് ഭഗവാന്റെ പാദാംബുജങ്ങളിൽ നമസ്കരിക്കും. സർവകർമ്മങ്ങളും ഭഗവാനിൽ അർപ്പിച്ച് അങ്ങനെ ദിവസങ്ങൾ നയിക്കും. അദ്ദേഹത്തിന്റെ പ്രജകൾ പോലും അങ്ങനെയായിരുന്നു. ഭഗവത് പാദാംബുജ ദാസ്യം അങ്ങനെയാണ് ജീവിച്ചു വന്നത്. അങ്ങനെ ഭക്തപ്രിയനായിട്ടുള്ള ഭഗവാൻ, ഭക്തവത്സലനായിട്ടുള്ള ഭഗവാൻ തന്നിൽ ആത്മസമർപ്പണം ചെയ്ത ആ അംബരീഷിന്റെ, ആ പരമഭാഗവതന്റെ സകല ഭാരവും സ്വയം ഏറ്റു നടത്തിയിരുന്നു ഭഗവാൻ തന്നെ. ആ ഭാഗവതന്റെ രക്ഷയ്ക്കായിട്ട് സുദർശനത്തെ ഭഗവാൻ ഭാരമേൽപ്പിച്ചിരുന്നു. സുദർശനത്തിനോട് പറഞ്ഞു അദ്ദേഹത്തിന്റെ സേഫ്റ്റി ഒക്കെ നോക്കിക്കൊള്ളണം. അദ്ദേഹം ഒരിക്കല് തനിക്ക് ഏറ്റവും യോജിച്ച പത്നിയോട് കൂടിയിട്ട് ഒരു സംവത്സരം ദ്വാദശി വ്രതം അനുഷ്ഠിക്കുകയാണ്. വ്രതാവസാനത്തില് 3 ദിവസം ഉപവസിച്ചിട്ട് മധുവനത്തിൽ വെച്ചിട്ട് ഭഗവാനെ ആരാധിക്കുകയാണ്. ഇപ്പൊ ബ്രഹ്മജ്ഞന്മാരായ പല പല ഭാഗവതന്മാര് അവരെയൊക്കെ ഭഗവാൻ തന്നെ എന്ന് കണക്കാക്കി ആരാധിച്ചു. ഭഗവത് അർപ്പണമായിട്ട് അനേകം പുണ്യദാനങ്ങൾ ചെയ്തു. അങ്ങനെ പാരണ സമയം വന്നു. പാരണ എന്ന് വെച്ചാ വ്രത അന്ത്യഭോജനം എന്നാ പറയാ. അത് ചെയ്താലാണ് ഈ ഫാസ്റ്റ് ബ്രേക്ക് ചെയ്യുക. ഇത്രയും ദിവസം വ്രതം എടുത്തത് ബ്രേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ പാരണ കഴിയണം. അപ്പൊ പാരണയ്ക്ക് തുടങ്ങിയ നേരത്താണ് ദുർവാസ മഹർഷി പരിവാരങ്ങളും ഒക്കെ ആയി വരുന്നത് അവിടെ. അപ്പൊ അതിഥിയെ കണ്ടപ്പോ ദൈവതുല്യം സ്വീകരിച്ച് ഭക്തിപൂർവം ആരാധിച്ചു ഭോജനത്തിന് ക്ഷണിക്കുകയാണ്. അപ്പോഴ് ഋഷി പറഞ്ഞു, അല്ല, ദൂരയാത്ര കഴിഞ്ഞ് വന്നാൽ സ്നാനം ചെയ്യണം. അപ്പൊ കാളിന്തിയിൽ പോയി
ശരി. അങ്ങനെ മധ്യന്തനം ചെയ്യാൻ തുടങ്ങി. മടങ്ങി വരണില്ല. പാരണയ്ക്കുള്ള സമയം അതിക്രമിച്ചു തുടങ്ങി. എന്തു ചെയ്യണമെന്നറിയാതെ രാജാവിന് വിഷമം ആയി. അപ്പോഴവിടുത്തെ ആചാര്യൻ പറഞ്ഞു, അങ്ങ് തീർത്ഥം കൊണ്ട് പാരണ കഴിച്ചോളൂ എന്ന്. 2 തുള്ളി ജലം, അത്രയേ ഉള്ളൂ. അത് കഴിച്ചു. ദുർവാസ മഹർഷി തിരിച്ചു വന്നപ്പോ ഇതറിഞ്ഞു. ക്രുദ്ധനായി, അല്ലേ? അതിഥിയെ മാനിക്കാണ്ട് ചെയ്തു. അങ്ങനെ ജട പറിച്ച് നിലത്തടിച്ചു. അപ്പോഴ് അതിൽ നിന്ന് ഘോരയായ കൃത്യക വന്നു. ഇതാ അവിടെ കാണുന്നുണ്ട്. കൃത്യക വന്നു. പോകുന്ന മാർഗമൊക്കെ ദഹിപ്പിച്ചുകൊണ്ടാണ് അത് രാജാവിന്റെ അടുത്തേക്ക് വരുന്നത്. ഭഗവാനിലെ ആത്മസമർപ്പണം ചെയ്ത അംബരീഷനുണ്ടോ ഭയം? അല്ലേ? അദ്ദേഹം ഒരടി പോലും പിന്നാക്കം വെച്ചില്ല. ഉടനെ സുദർശന ചക്രം ഭക്തരക്ഷയ്ക്കായിട്ട് ആവിർഭവിച്ചു. അത് ക്ഷണത്തില് കൃത്യകയെ നശിപ്പിച്ചു. എന്നിട്ടോ ഇത് പറഞ്ഞയച്ച ആളുണ്ട്, ദുർവാസാവ്. ദുർവാസാവിന്റെ നേരെ പിന്നാലെ ചെന്നു. ഋഷി ഭീതനായി പല പല ദിക്കുകളിലേക്ക് ഓടി നോക്കി. ഒരു ഫലവുമില്ല. ഭഗവാനെ ആശ്രയിക്കല്ലാണ്ട് ഗത്യന്തരമില്ല എന്ന് പറഞ്ഞിട്ട് ബ്രഹ്മാവ്, ശ്രീ പരമേശ്വരൻ അവരുടെ അടുത്തൊക്കെ പോയി നോക്കി. അവരും ഒഴിഞ്ഞു മാറി. അവസാനം ഭഗവത് സമീപത്തിലേക്ക് എന്നെ പോയി. ആ ശ്രീപാദത്തില് നമസ്കരിച്ചിട്ട് പറഞ്ഞു, എന്നെ രക്ഷിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഞാൻ ഭക്തദാസനാണ്. ഞാനിപ്പോ ഭക്തന്റെ ദാസനാണ്. ഞാനിപ്പോ ലക്ഷ്മിയോ അല്ലെങ്കിൽ എൻ്റെ സ്വരൂപത്തിനെയോ ഭക്തന്മാരെ കഴിഞ്ഞിട്ടേ ഞാൻ സ്നേഹിക്കാറുള്ളൂ. എനിക്ക് ഏറ്റവും ഇഷ്ടം എൻ്റെ ഭക്തനാണ്. അപ്പോ അവർക്ക് ഞാനാണ് സർവസ്വം, എനിക്ക് അവരും. അതുകൊണ്ട് ഈ ഭാഗവതന്മാരെ ഉപേക്ഷിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. അവര് മുക്തി പോലും ആഗ്രഹിക്കണില്ല. അപ്പൊ ഞാന് എപ്പോഴും അവർക്ക് കടപ്പെട്ടവരാ. അപ്പൊ കടപ്പെട്ടവനാണ് ഞാന് എന്ന് പറയാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരു കാര്യം ചെയ്തോളൂ, ആ ഭാഗവതനെ തന്നെ, ആ ഭക്തനെ തന്നെ ശരണം പ്രാപിച്ചോളൂ. അതേ വഴിയുള്ളൂ. മഹാപുരുഷന്മാരിലൊന്നും ദ്രോഹം ചെയ്യരുത്. ചെയ്താൽ ഇതാ ഫലം. അങ്ങേക്ക് തപസ്സുണ്ട്, വിദ്യയുണ്ട്, എല്ലാം ഉണ്ട്, പക്ഷെ വിനയമില്ല. അതുകൊണ്ട് പിന്നെ ഈ ജ്ഞാനവും എല്ലാം നിഷ്ഫലാവും. അതുകൊണ്ട് വേഗത്തിൽ അംബരീഷിനെ തന്നെ ശരണം പ്രാപിച്ചോളൂ പറയാണ്. അങ്ങനെ ദുർവാസാവ് സുദർശനത്തിന്റെ ഭീതിയായിട്ട് ഓടി അംബരീഷിന്റെ കാൽക്കൽ വന്ന് വീണു. ഇത്തരം ഋഷി തന്റെ കാലിൽ സ്പർശിച്ചപ്പോഴ് കൃപാപരവശനായി, ലജ്ജിതനായി അംബരീഷ് രാജാവ് പറഞ്ഞു, സുദർശനത്തിനെ സ്തുതിച്ചിട്ട്, ഞാൻ എന്തെങ്കിലും പുണ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ, കരുണാനിധിയായ ഭഗവാൻ എന്നിൽ കൃപ ചെയ്യുന്നുണ്ടെങ്കിൽ, എന്റെ കുലദൈവമായിട്ടുള്ള ബ്രാഹ്മണൻ ആപത്തുകളിൽ നിന്ന് മുക്തനായി തീരട്ടെ എന്ന് പ്രാർത്ഥന. ഉടനെ സുദർശനം ശാന്തമായി. അങ്ങനെ ആപത്തിൽ നിന്നൊക്കെ ദുർവാസാവ് രക്ഷപ്പെട്ടുല്ലോ. അങ്ങനെ വിചാരിക്കുകയാണ് ദുർവാസാവ്, തന്നെ ഇങ്ങോട്ട് ദ്രോഹിക്കുന്നവരിൽ പോലും കൃപാമൃതം വർഷിക്കണ ആ ഭക്തന്മാരുണ്ടല്ലോ, അതിശയം തന്നെയാണ് എന്ന് പറഞ്ഞ് പ്രശംസിച്ചു. ഇങ്ങനെ ഭഗവാനിലെ ആത്മസമർപ്പണം ചെയ്ത അവർക്ക് എന്താ പിന്നെ അസാധ്യമായിട്ടുള്ളത്, അല്ലെ? പിന്നെ അംബരീഷൻ ആ അതിഥിയെ ഭക്തിപൂർവം പാരണയൊക്കെ ആഹാരമൊക്കെ കഴിപ്പിച്ചു. അങ്ങനെ ദുർവാസാവ് സന്തോഷവാനായി ആശീർവാദമൊക്കെ കൊടുത്തു. അങ്ങനെ പോയി. രാജാവ് പിന്നെ പാരണയൊക്കെ ചെയ്തു. അഹങ്കാരത്തിന്റെ ലേശം പോലും ഇല്ല അദ്ദേഹത്തിന്. എല്ലാം ആ ഭക്തദാസന്റെ മഹിമയാണ് എന്ന് അംബരീഷിനറിയാം. ആരാ ഭക്തദാസൻ? ഭഗവാൻ, അല്ലേ? അങ്ങനെ എല്ലാം ഒന്നിലും ശക്തി ഇല്ലാണ്ട് ശേഷം കാലം നയിച്ചു. അവസാനം രാജ്യം പുത്രന്മാരിൽ ഏൽപ്പിച്ചിട്ട് ഭഗവത് ധ്യാനപരനായിട്ട് വനം പ്രാപിച്ചു എന്നാണ് അംബരീഷിന്റെ കഥ. ഹരേ കൃഷ്ണ. 20ാമത്തെ ശ്ലോകം. യേ തു ധർമ്മ്യാമൃതമിദം യഥോക്തം പര്യുപാസതേ ശ്രദ്ധദാനാമത്പരമാ ഭക്താസ്തേ അതീവ മേ പ്രിയ. നാശരഹിതമായ ഭക്തിയുത സേവന മാർഗം പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടു കൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവർ എനിക്ക് ഏറ്റവും പ്രിയർ. അപ്പൊ ആരൊക്കെയാണ്? നാശരഹിതമായിട്ടുള്ളതാണ്, അല്ലെ? ഭക്തിയുത സേവന മാർഗം ശാശ്വതമാണ്. അത് ആ മാർഗം പിന്തുടർന്നിട്ട് ഭഗവാനെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടു കൂടി പൂർണ്ണമായും ഭഗവാനിൽ മുഴുകുന്നവര് ഭഗവാനെ ഏറ്റവും പ്രിയപ്പെട്ടവർ. അത് അംബരീഷ് രാജാവിനെ പോലെയുള്ളവര്, അല്ലെ? അപ്പൊ ഇതുവരെ പറഞ്ഞ പ്രകാരം പ്രവർത്തിക്കുന്നവരെ ഭഗവാനെ ഏറ്റവും ഇഷ്ടമാണ്. ഈ അധ്യായത്തിൽ ഭഗവാൻ എന്താ പറയണേ?
തന്നെ സമീപിക്കാൻ ഉതകുന്ന അതീന്ദ്രിയ സേവനമാകുന്ന പ്രക്രിയകൾ വിവരിച്ചു തന്നു. അല്ലെ, ഈ പ്രക്രിയകൾ ഭഗവാന് ഏറ്റവും പ്രിയമാണ്. അവയിൽ ഏർപ്പെടുന്നവരെ ഭഗവാൻ സ്വീകരിക്കും. ഭഗവത് സേവകനാണ് ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ളത്. ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടാൽ മതി, ഭഗവത് കൃപ കൊണ്ട് ബാക്കിയെല്ലാം തനിയെ നടന്നുകൊള്ളും എന്നാണ്. ആ ദൃഢനിശ്ചയം, ദൃഢവിശ്വാസം അത് മാത്രം മതി എന്നാണ്. ഹരേ കൃഷ്ണ. അപ്പൊ ഭക്തിയിലേക്ക് കൈപിടിച്ച് ഉയർത്തുന്ന ഈ അധ്യായം കണ്ടു അല്ലെ. അടുത്തത് ഭാഗവതത്തില് അല്ല അടുത്ത അധ്യായം പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ, ഭഗവാനെയും അതുപോലെ ക്ഷേത്ര എന്ന് വെച്ചാ ശരീരത്തിനെയും ആത്മാവിനെയും പരമാത്മാവിനെയും ഒക്കെ ബന്ധപ്പെടുത്തുന്ന അറിവുകള് അടുത്ത അധ്യായത്തില്. അപ്പൊ നമ്മള് ഇപ്പോ ഭക്തി യോഗം എന്നുള്ള സെക്ഷൻ ഇതോടുകൂടി അവസാനിച്ചു. ഇനി 6 അധ്യായം ഉള്ളത് ജ്ഞാനയോഗമാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. അപ്പോ ഇപ്പൊ നമ്മൾ 12 ദിവസമായി അല്ലേ നമ്മളുടെ പഠിപ്പ്. അപ്പോ ഈ ഇസ്കോൺ മാംഗ്ലൂർ കുലായ് എന്നുള്ള ആ ക്ഷേത്രത്തിന്റെ കീഴിലാണ് നമ്മളിപ്പോ പഠിച്ചുകൊണ്ടിരിക്കണത് അല്ലെ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിളിൽ നിന്നാണ് നമുക്ക് ഈ അധ്യയനത്തിനുള്ള അവസരം ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ ആ ടെമ്പിളിനെ കുറിച്ചൊക്കെ അറിയണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടാവും അല്ലെ. അപ്പൊ അതാണ് ഇതാണ് നമ്മുടെ ടെമ്പിള്. ഡീറ്റീസ് ശ്രീ ശ്രീ രാധാ ഗോവിന്ദാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. പിന്നെ അവിടെ ടെമ്പിളൊക്കെ ഏതാണ്ട് ഇതുപോലെയൊക്കെ പൂർത്തിയായി കഴിഞ്ഞു. ഇനി ഭഗവത്ഗീത റെസിഡൻഷ്യൽ കോളേജ് ഉണ്ട്, എ സെന്റർ ഫോർ കൃഷ്ണ കോൺഷ്യസ് എഡ്യൂക്കേഷൻ. ഇപ്പൊ നമ്മൾ ലെവൽ 1-ലാണ്. ഇനി നമുക്ക് 2, 3, 4 എല്ലാം അല്ലേ. അത് കഴിഞ്ഞ് ഭക്തി ശാസ്ത്രി, ഭക്തി വൈഭവ്, ഭക്തി വേദാന്ത, ഭക്തി സാർവഭൗമ എല്ലാം പഠിക്കാനുണ്ട്. എല്ലാ ക്ലാസ്സസും ഇവിടെ നൽകുന്നത് ഫ്രീ ആയിട്ടാണ് ടെമ്പിള് കൊടുക്കുന്നത്. അപ്പോഴ് ഇവിടെ ഈ റെസിഡൻഷ്യൽ കോളേജിന്റെ പഠിപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ടെമ്പിൾ ആണ് ഇവിടെ കാണുന്നത്. എന്തൊക്കെയാണ് കാണുന്നത്? പിന്നെ ഗോശാലയുണ്ട്, പിന്നെ അവിടെ പ്രസാദമുണ്ട്. ആര് ചെന്നാലും അവർക്കൊക്കെ എല്ലാ നേരവും പ്രസാദമുണ്ട്. പിന്നെ ഇതാണ് അണ്ടർസ്റ്റാൻഡിങ് ഗീത ഇൻ 18 days. ഇപ്പൊ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഇതാണ് അല്ലെ, 18 ദിവസത്തെ ഭഗവത്ഗീത അധ്യയനം. അതാണ് നമ്മളിപ്പോ ലെവൽ 1-ല് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞാൽ മുകളിലുള്ള കോഴ്സസ് നമുക്ക് പഠിക്കാവുന്നതാണ്. ഹരേ കൃഷ്ണ. അപ്പോ ഈ പലതരം സേവകള് അവിടെ ഉണ്ട്. ഡൊണേഷൻസ് ഒക്കെ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. പല തരത്തിലെ സേവകളുണ്ട്. സേവാ ഓപ്പർച്യൂണിറ്റീസ് ഇവിടെ കൊടുത്തിട്ടുണ്ട് അനേകം. പിന്നെ ബാങ്ക് ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് ഡൊണേറ്റ് ചെയ്യാവുന്നതാണ്. ഹരേ കൃഷ്ണ. പിന്നെ എന്തെങ്കിലും സംശയം ഇന്ന് പറഞ്ഞതിലുണ്ടെങ്കിൽ ചോദിക്കണം. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയമുണ്ടോ? ഹരേ കൃഷ്ണ. ചോദിക്കൂ. സംശയം ഇല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ആൻസറിലേക്ക് പോയിക്കോളൂ. ഉത്തരം എഴുതിയവര് വായിച്ചോളൂ, ചോദ്യോത്തരം വായിച്ചോളൂ. ഭഗവാന്റെ അഭിപ്രായത്തിൽ കൂടുതൽ പരിപൂർണത ഉള്ളവൻ ആരാണ്? വ്യക്തി രൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും ഭഗവാനെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണം. അതെ. രണ്ടാമത്തെ പ്രയാസമാകും. പരമപുരുഷൻ അവ്യക്തനും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ അസത്യചിതരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമാണ്. ശരീരികൾക്ക് ഈ വഴിയുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. ഹരികൃഷ്ണ. എഴുതാത്തവര് നോട്ട് ചെയ്യണം. അടുത്തത് 3-ാമത്തെ ചോദ്യം. അർച്ചാ വിഗ്രഹത്തെ പറ്റി പ്രഭുപാദർ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്? എന്താ പറഞ്ഞത്? അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുണ്ട്. അതിനെ അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നു. ഈ അർച്ചാ വിഗ്രഹം പരമപുരുഷന്റെ അവതാരമാണ്. ഇതിലൂടെ സേവനത്തെ സ്വീകരിക്കും. ഭഗവാൻ സർവശക്തനാണ്. ദത്തജീവാത്മാക്കൾ സൗകര്യപ്പെടുമാറ് അർച്ചാ വിഗ്രഹം
എന്ന തന്റെ അവതാരത്തിലൂടെ അദ്ദേഹത്തിന് ഭക്തന്റെ സേവനങ്ങൾ സ്വീകരിക്കും. അതെ. അടുത്തത് മാതാജി അത് മനസ്സിലായില്ല കേട്ടോ. അവസ്ഥ മാതാജി അത് മനസ്സിലായില്ല. ആർച്ചാ വിഗ്രഹത്തിനെ പറ്റിയിട്ട്. അർച്ചാ വിഗ്രഹം എന്ന് പറയണത് ഭഗവാന്റെ തന്നെ ആധികാരികമായിട്ടുള്ള ആ ഒരു രൂപമാണ്. ഭഗവാന്റെ അവതാരം എന്ന് തന്നെ പറയാം. കാരണം നമുക്കിപ്പോ നമ്മള് പരമപുരുഷന്റെ അവതാരം. പരമപുരുഷൻ. പരമപുരുഷന്റെ അവതാരം. അതെ അതെ. അപ്പൊ അതിലൂടെയാണ് നമ്മൾ കൊടുക്കുന്ന ആ സേവനങ്ങളൊക്കെ ഭഗവാൻ സ്വീകരിച്ച് നമുക്ക് അനുഗ്രഹങ്ങളൊക്കെ ചൊരിയുന്നത്. മനസ്സിലായോ? വ്യക്തായോ? ഒറ്റ വാക്കിൽ എഴുതിയാൽ മതിയോ മാതാജി? അത് മൊത്തം എഴുതണം? ഒറ്റ വാക്കിൽ എഴുതി അത് ക്ലിയർ ആക്കാൻ പറ്റില്ല. മാതാജി, അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുണ്ട്. അതിനെയാണ് ആർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത്. ഇത് ആർച്ചാ വിഗ്രഹം പരമപുരുഷന്റെ അവതാരമാണ്. അങ്ങനെ എഴുതണം. അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുണ്ട്. അതിനെ ആർച്ചാ വിഗ്രഹം എന്ന് പറയുന്നു. അതെ. ഈ ആർച്ചാ വിഗ്രഹം പരമപുരുഷന്റെ അവതാരമാണ്. അത്ര എഴുതിയാ പോരെ? അത്ര എഴുതിയാ മതി. ഇനി അടുത്തത് 8 മുതൽ 12 വരെയുള്ള ശ്ലോകത്തിൽ ഭഗവാൻ എന്താണ് പറയുന്നത്? എന്താ പറയണേ? ബുദ്ധിയോഗത്തിലൂടെ, ഭക്തിയോഗത്തിലൂടെ, കർമ്മയോഗത്തിലൂടെ, കർമ്മഫലത്യാഗത്തിലൂടെ ഭഗവാനെ അനുഷ്ഠിക്കുക. ജ്ഞാനാർജനത്തിലൂടെ, ധ്യാനം, കർമ്മഫലത്യാഗത്തിലൂടെ ഒക്കെ പല മാർഗങ്ങൾ ഭഗവാൻ പറഞ്ഞു തന്നു അല്ലെ ഭഗവാനിലേക്ക് എത്താനുള്ള. എന്താ ഒരു മാർഗം മാത്രമാവാത്ത? ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ പ്രാപിപ്പിക്കുന്നു. ആളുകളുടെ ഓരോ വ്യക്തികളുടെയും മനോനില, ബോധമണ്ഡലം വ്യത്യസ്തമാണ്. പല തലങ്ങളിൽ പെട്ട ആൾക്കാരാ. അപ്പൊ നമുക്ക് ഏതാണോ യോജിച്ചത് ആ വഴി തിരഞ്ഞെടുക്കാൻ വേണ്ടി പല മാർഗങ്ങൾ ഭഗവാൻ പറഞ്ഞു തന്നതാണ്. അത് ബുദ്ധിയോഗം, ഭക്തിയോഗം, കർമ്മയോഗം, ജ്ഞാനയോഗം, കർമ്മഫലത്യാഗം, അങ്ങനെ പലതും പറഞ്ഞു തന്നു. ഏതാണ് നമുക്ക് യോജിച്ചത് എന്ന് നമ്മൾ കണ്ടെത്തി അതിലൂടെ പോവാം. അടുത്തത് എങ്ങനെയുള്ള ഭക്തൻ ഭഗവാന് ഏറ്റവും പ്രിയങ്കരനാണ്? 13 മുതൽ 20 വരെയുള്ള ശ്ലോകങ്ങളില് അത് പറഞ്ഞിട്ടുണ്ട്. 13 തൊട്ടുണ്ട്. മനസ്സും ബുദ്ധിയും ഭഗവാനിൽ ഉറപ്പിച്ച് ദൃഢനിശ്ചയത്തോടെ ഭക്തിയുത സേവനം ചെയ്യുന്ന ഭക്തൻ. എത്ര എഴുതിയ പോരെ മാതാജി? ഇല്ലാത്തവരും ക്ഷമാശീലനും സദാ സന്തുഷ്ടനും ദുഃഖങ്ങളിൽ തുല്യത കാണുന്നവരും ആരോ അവർ ഭഗവാന് പ്രിയപ്പെട്ടവരാണ്. പിന്നെ എത്ര കടുത്ത ക്ലേശങ്ങൾ നേരിടുമ്പോൾ ഭക്തർ ശാന്തനും സ്വാസ്ഥനുമായിരിക്കണം. അതെ, അങ്ങനെ അതില് പറഞ്ഞതൊക്കെ നമുക്ക് എഴുതാം. വേറെന്തെങ്കിലും ഉണ്ടോ? ഇനി ചോദ്യം കഴിഞ്ഞില്ലേ? വേറെന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഇല്ല. ഹരേ കൃഷ്ണ. അപ്പോൾ നാളെ കാണാട്ടോ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ രാമ ഹരേ ഹരേ. വന്നിട്ടില്ല മാതാജി, ജോയിൻ ആയില്ല. ഹരേ കൃഷ്ണ മാതാജി, ഞാൻ ഇപ്പൊ ജോയിൻ ചെയ്യിക്കാം, ഹോസ്റ്റ് ആക്കാവേ മാതാജി? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഞാൻ ഇപ്പൊ ഹോസ്റ്റ് ആക്കാം മാതാജി. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ.
ആയിട്ടുണ്ട് മാതാജി. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. കൃഷ്ണ. മാതാജി വേറെ ആരെങ്കിലും ഒരാളെ കൂടി, ഇപ്പൊ റീന മാതാജി കോഹോസ്റ്റ് ആണ്, എന്നെ ആക്കിയിട്ട് ഒരാളെ കൂടി ആക്കിയേക്കണേ, കാരണം ഇടിമഴയുണ്ട് എല്ലായിടത്തും. അതെ അതെ. ഇവിടെ വസന്ത രാജേന്ദ്രൻ എന്ന് പറയുന്നത് ആരാണ്? കോഹോസ്റ്റ് ആയിട്ടുണ്ടല്ലോ. ക്ലാസ്സിലെ കോഹോസ്റ്റ് ആണ്. അപ്പുറത്തെ അഡ്മിൻ ആണ് മാതാജി. 6:30 അഡ്മിൻ ആണ്. മാതാജിയോട് ചോദിച്ചു നോക്കൂ നിക്കുവോന്ന്. പിന്നെ വേറെ ആരെയാണ്? മാതാജി ക്ലാസ് അറ്റൻഡ് ചെയ്യണ്ടോ വസന്ത മാതാജി? മ്യൂട്ടാണ്, കേൾക്കുന്നില്ല. ശരി, വേറെ ആരാണ് ആക്കേണ്ടത്? രണ്ടുപേരുണ്ടല്ലോ. ഗീത മാതാജി ഓക്കെ ആണോ? ഹോസ്റ്റ് ആക്കട്ടെ, കോഹോസ്റ്റ് ആക്കട്ടെ? ഗീത മാതാജി, ഗീത വി കെ മാതാജി അല്ലേ? അതെ, ആ മാതാജി ഉണ്ടാവും എപ്പോഴും. മാതാജി ഗീത വി കെ മാതാജി, മാതാജി ഒന്ന് കോഹോസ്റ്റ് ആക്കിക്കോട്ടെ. ആരെങ്കിലും ആ മാതാജി കേട്ടില്ലെങ്കിൽ ആരെങ്കിലും ഒന്ന് പറയൂ, കോഹോസ്റ്റ് ആക്കിക്കോട്ടെ. ആരെങ്കിലും കോഹോസ്റ്റ് ആക്കണമെങ്കിൽ ഒന്ന് ഹാൻഡ് റൈസ് ചെയ്യാൻ പറ്റുമോ? ആക്കിക്കോ, ഞാൻ ഇരിക്കാം. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. പ്രണാമം. ശരി, അപ്പൊ നമ്മൾക്ക് ഇനി ക്ലാസ് തുടങ്ങാം അല്ലേ? ഷെയർ. ലൈവ് പുതിയതാണോ മാതാജി? ഓഫാക്കിയോ? ഇല്ല മാതാജി, ഞാൻ ഓഫാക്കാം. അത് ഓഫാക്കിയില്ലെങ്കിൽ അത് പോകും. ഒരു മിനിറ്റ് കേട്ടോ. ഒരു മിനിറ്റ്.